ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഉമ്മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 11ാമത്തെ ദിവസത്തിലാണ് അല്ലെ. വിശ്വരൂപമാണ് അർജുനനെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ 10ാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? 10ാമത്തെ അധ്യായത്തിൽ ഭക്തി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു അല്ലെ ഭഗവാൻ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ടായിരുന്നത് എന്താണ്? ചതുർശ്രുതിയാണ്. 8, 9, 10, 11. അതിൽ ആദ്യം എന്താണ്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഞാനാണ് ഈ ഭൗതിക ലോകത്തിന്റെയും ആത്മീയ ലോകത്തിന്റെയും സൃഷ്ടാവ്. എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. എല്ലാം എന്റെ കൺട്രോളിലാണ്. ഇവിടെ ജനനവും മരണവും അത് നിലനിൽക്കുന്നതും എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ് എന്ന് പറഞ്ഞു അല്ലെ ഭഗവാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞത്? മച്ചിത്ത മദ്ഗത പ്രാണ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്നിൽ എന്താണ്? എന്നിൽ ഭക്തിയുള്ള ആൾക്കാര്, എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുക? എല്ലായ്പ്പോഴും ഒരു ഭക്തരുടെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് എന്റെ ലീലകളെ പറ്റി വർണ്ണിച്ച് അതിൽ ആനന്ദം കൊള്ളും. എപ്പോഴും എന്നെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ. അപ്പൊ ആദ്യത്തെ സംബന്ധം എന്നുള്ളതായിരുന്നു. ഇത് അഭിധേയ. എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തേണ്ടത്? എന്താ ചെയ്യേണ്ടത്? ഒരു ഭക്തരുടെ സംഘത്തിൽ ഉണ്ടാവണം. ആ പരസ്പരം നമ്മൾ സംസാരിക്കുന്നതെല്ലാം ലൗകിക കാര്യങ്ങളല്ല സംസാരിക്കേണ്ടത്. എന്താ സംസാരിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അല്ലെ. അത് ഡിസ്കസ് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകം എന്താണ് പറഞ്ഞത്? നമ്മൾ എങ്ങനെ അതുകൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്? നമുക്ക് എന്താണ് കിട്ടുമെന്ന് പറഞ്ഞത്? കൃഷ്ണപ്രേമം കിട്ടുമെന്ന് പറഞ്ഞു അല്ലെ. എന്താണ്? ഒരു ഭക്തി ലതാ ബീജം നമ്മുടെ ഉള്ളിൽ വരും. അതായത് ഒരു വിത്ത് മാതിരി നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഭക്തി വരും. ആ ഭക്തി എങ്ങനെ വളർത്തണം? ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് അല്ലെ. നവവിധ ഭക്തി നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു. എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഇതൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ ആ നവവിധ ഭക്തിയിൽ കൂടി, അതുപോലെ തന്നെ എന്താ പറയുക, സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അതുപോലെ പിന്നെ യമനിയമങ്ങൾ പറഞ്ഞു അല്ലെ. എന്താ പറഞ്ഞത്? നമ്മളെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ചൂതുകളി, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ എന്താണ് പറഞ്ഞത്? അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തെത്താം എന്ന് പറഞ്ഞു അല്ലെ.
ഇതാണ് കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ പഠിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? ഭഗവാന്റെ വിഭൂതികൾ നമ്മൾക്ക് പറഞ്ഞു തന്നു. എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടാവുക? അപ്പൊ ഓരോന്നിലും ഭഗവാൻ എന്താണ് എന്ന് പറഞ്ഞു അല്ലെ? എന്താണ്? സൂര്യനാണ് ഭഗവാൻ. സൂര്യനും ചന്ദ്രനും എല്ലാം. സൂര്യൻ ഭഗവാന്റെ കണ്ണുകളായിട്ടാണ് പറയുക അല്ലെ എന്ന് പറഞ്ഞു. അതുപോലെ എന്താണ്? കുതിരകളിൽ ഉച്ചൈസ്രവസ്സാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ്? ദൈത്യന്മാരിൽ പ്രഹ്ലാദനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയാണ് ഓരോന്നിലും ഭഗവാൻ? സമുദ്രമാണ് അല്ലെ? എന്താണ്? ജലാശയങ്ങളില് സമുദ്രമാണ് ഭഗവാൻ. അങ്ങനെ ഓരോന്നിലും എന്താണ് ഭഗവാൻ? അപ്പൊ ഭഗവാന്റെ ആ സവിശേഷ ഗുണങ്ങൾ ഓരോന്നിലും എന്തിനെയാണ് ഭഗവാൻ റെപ്രസെന്റ് ചെയ്യുന്നത്? അതുപോലെ ശബ്ദത്തില് ഓങ്കാരമാണ് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ എന്തിനെയൊക്കെയാണ് ഭഗവാൻ റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു കൊടുത്തു അർജുനന്. അപ്പൊ ഇപ്പൊ അർജുനൻ എന്താണ് ഈ അധ്യായത്തിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, അർജുനൻ പറഞ്ഞു, ഇപ്പൊ ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോ ഇപ്പൊ നമ്മൾക്കും ഉണ്ടാവൂലേ, ഇപ്പൊ നമ്മളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ പുറം നാട്ടിലാണെന്ന് വിചാരിക്കും, ഇപ്പൊ അമേരിക്കയിലാണ് എന്ന് വിചാരിക്കുക സപ്പോസ്. അപ്പൊ നമ്മൾ അവിടേക്ക് പോയിട്ടില്ല, നമ്മൾ അവിടേക്ക് പോകാനുള്ള ചാൻസും കുറവാണ്. അപ്പൊ നമ്മൾ എന്ത് പറയും? ഇപ്പൊ നമ്മുടെ കൂടെ പഠിച്ച ഒരാളാണ്, അവിടെയാണ് ജോലി കിട്ടി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് അവിടെ സെറ്റിലായി, ഏതെങ്കിലും തരത്തില് അവിടെ പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ എന്ത് പറയും? അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തന്നോളൂ കേട്ടോ, ഞങ്ങൾക്കൊന്ന് കാണണം. ആ ഒരു ആഗ്രഹം നമ്മൾക്ക് വരും അല്ലേ? അത് നമ്മൾക്ക് അവരോടുള്ള അസൂയ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടാണോ? അല്ല. എന്നാലും അവരത് എൻജോയ് ചെയ്യേണ്ട, നമ്മൾ കാണാത്ത സ്ഥലങ്ങളാണ്, നമുക്കൊന്ന് കാണാൻ തോന്നും അല്ലേ? നമ്മുടെ മക്കളോ ആരെങ്കിലും ആവട്ടെ, ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും എന്തെങ്കിലും വീഡിയോ അയച്ചു തന്നോളൂ. അതുപോലെ തന്നെ ഒരു ടൂർ പോവാണ് എന്ന് പറയുമ്പോൾ പറയും, നിങ്ങൾ പോകുമ്പോൾ ടൂർ ഒരു വീഡിയോ അയച്ചു തന്നോളൂ കേട്ടോ, ഞങ്ങൾക്ക് കാണണം എന്ന് പറയില്ലേ? അത് എന്തുകൊണ്ടാണ്? നമുക്കൊരു നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാരോട് എവിടെയെങ്കിലും പോവാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ തോന്നും, അല്ലെങ്കിൽ അവർ എന്താ അവിടെ ചെയ്യണമെന്ന് കാണാൻ തോന്നും അല്ലേ? അതുപോലെ തന്നെ അർജുനൻ ഇവിടെ പറയുകയാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികളൊക്കെ കേട്ട് കഴിയുമ്പോൾ അർജുനൻ ഭഗവാനോട് പറയുകയാണ് എന്തെന്ന്, അങ്ങയുടെ ആ രൂപം എനിക്കൊന്ന് കാണുന്നുണ്ട്. ഈ സകല എന്താണ് ഈ നമ്മൾ മുമ്പ് പറഞ്ഞു പോലെ കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണ് പ്രപഞ്ചം വന്നത്. ആ പ്രപഞ്ചത്തിൽ ഗർഭോദകസായി വിഷ്ണുവിൽ നിന്നാണ് സൃഷ്ടികൾ വന്നത്. അതിനുശേഷം ക്ഷീരോദകസായി വിഷ്ണു എല്ലാവരെയും ഉള്ളിൽ പരമാത്മാവായിട്ടുണ്ട്. ഈ പ്രപഞ്ച സൃഷ്ടി മുഴുവൻ അങ്ങനെയാണ്, ഇത് മുഴുവൻ ഭഗവാന്റെ കീഴിലാണ് എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ ആ രൂപം കാണണമെന്നുള്ള ഒരാഗ്രഹം അർജുനൻ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടെ ഈ അധ്യായത്തിൽ വിശ്വരൂപം. ഇപ്പൊ ഈ പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? വിശ്വരൂപം. അനുഗ്രഹായ പരമം മുഖ്യമധ്യാത്മ സഞ്ചിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗൂഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ ഇപ്പൊ എന്താണ് പറഞ്ഞത്? ഇപ്പൊ അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു, അങ്ങ് ആരാണെന്ന് പറഞ്ഞു, പരംബ്രഹ്മ എന്താന്നുള്ളത് അർജുനൻ സമ്മതിച്ചു കൊടുക്കണ്ട അല്ലെ? എന്തെന്ന് 12ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? എനിക്ക് ഒരു സംശയവുമില്ല ഭഗവാനെ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് എനിക്ക് മനസ്സിലായി, പരം ബ്രഹ്മ പരം ധാമ എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ് അത്. അപ്പൊ പറഞ്ഞു, അപ്പൊ ഇനി എനിക്ക് എന്റെ മനസ്സിൽ സംശയമൊന്നുമില്ല എന്ന് അപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു അല്ലെ അർജുനൻ. അപ്പൊ ഇവിടെ വീണ്ടും പറയുകയാണ് എന്തെന്ന്, പരമഗുഹ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് പറഞ്ഞു തന്നൂലോ എനിക്ക്. ഇപ്പൊ അങ്ങയുടെ ഈ ഉപദേശങ്ങൾ കേട്ടതിനാല് എന്റെ മനസ്സിൽ സംശയങ്ങളൊക്കെ നീങ്ങി കഴിഞ്ഞു എന്ന് പറയാണ് അർജുനൻ ഇവിടെ. അപ്പൊ അർജുനൻ ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറിയിക്കാണ് ഇപ്പോ. ഇതിനു മുമ്പ് തുടങ്ങുമ്പോ എങ്ങനെയായിരുന്നു അർജുനൻ ഭഗവാനോട് ഉണ്ടായിരുന്നത്? തേരാളിയോ രൂപത്തിലാണ് ഭഗവാൻ, സുഹൃത്താണ് അല്ലെ? അപ്പൊ എന്താ പറഞ്ഞ്, കൃഷ്ണ അവിടെ നടുവിൽ കൊണ്ട് നിർത്തൂ എന്നുള്ളതാണ്. ഒരു സുഹൃത്തിനോട് പറയുന്ന മാതിരിയാണ് അർജുനൻ ആദ്യത്തെ ചാപ്റ്ററിലൊക്കെ ഭഗവാനോട് സംസാരിച്ചിരുന്നത്. ഇപ്പൊ അത് മാറിയിട്ട് എന്താ പറയുന്നത്? എന്താ പറയും? എന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞു അങ്ങ് പറഞ്ഞത് കേട്ടിട്ട്. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപ. ഐശ്വരം പുരുഷോത്തമ, ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് അർജുനൻ? ഹേ, ഇവിടെ എന്താ സംബോധന ചെയ്യണേ നോക്കൂ, പരമപുരുഷോത്തമ. അപ്പൊ മാറി, മുമ്പ് എന്താ വിളിച്ചിരുന്നത്? കേശവ, യാദവ, അങ്ങനെയല്ലേ? ജനാർദ്ദന, ജനാർദ്ദന എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നവനെ. ഓരോ സ്ഥലത്തും മധുസൂദന, മാധവ, ഇങ്ങനെയൊക്കെയല്ലേ വിളിച്ചിരുന്നത് ആദ്യത്തെ ഭാഗങ്ങളില്? മാധവ എന്ന് പറഞ്ഞ ആരാണ്? ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് അല്ലേ? മാധവൻ. അത് അപ്പൊ അപ്പൊ എന്താണ് ആ ഇതിലെന്താണ് അർജുനൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്? അങ്ങ് ഭാഗ്യദേവതയുടെ കൂടെയാണ് എപ്പോഴും ഇരിക്കുന്നത്, ഭാഗ്യം എപ്പോഴും അങ്ങയുടെ കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് ഒരു ദോഷം വരാനായിട്ട്, പാപം വരാനായിട്ട് അങ്ങ് കൂട്ടി നിൽക്കുന്നത്?
എന്നോട് യുദ്ധം ചെയ്യാൻ പറയുന്നത്? ഇങ്ങനെ ഓരോന്നിനും ഓരോ സമയത്തും ഓരോ പേരുകൾ വിളിച്ചിട്ടാണ് അല്ലേ അർജുനൻ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് എന്താ പറയുന്നത്? പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഈ ഭൂമി യും ഈ 14 ലോകങ്ങൾ, ഈ പ്രപഞ്ചങ്ങളെല്ലാം, ഈ ദേവതമാര്, ഈ ജീവജാലങ്ങൾ എല്ലാം അങ്ങയുടെ ഉള്ളിലാണെന്ന് അങ്ങ് പറഞ്ഞു. അപ്പൊ അത് ചേർന്നിട്ടുള്ള ആ രൂപം എനിക്ക് കാണുന്നുണ്ട്. വിരാട് രൂപം, അല്ലെങ്കിൽ ഇതിനെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം എന്നാണ് പറയുക കേട്ടോ. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്ന് പറയുകയാണ് അർജുനൻ. ശ്രീ ഭഗവാനുവാച. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്താ പറയുന്നത്? ദ്രഷ്ടുമിച്ഛാമി തേ രൂപ എന്നാണ് പറഞ്ഞത്. ദ്രഷ്ടുമിച്ഛാമി എന്ന് പറഞ്ഞതാണ് അങ്ങ് എനിക്ക് കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ, അതായത് അങ്ങയുടെ ആഗ്രഹമുണ്ടെങ്കിൽ, എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ടെങ്കിൽ എന്നുള്ളതാണ് അവിടെ വരുന്നത്. ദ്രഷ്ടുമിച്ഛാമി തേ രൂപ, അല്ലാണ്ട് എനിക്ക് കാണിച്ചു തരണം എന്നല്ല പറയുന്നത് അർജുനൻ. എനിക്കത് യോഗ്യതയുണ്ട് എന്ന് അങ്ങക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അത് ഉചിതമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭാവം മാറി. ഇപ്പൊ ഒരു സുഹൃത്താണെന്നുണ്ടെങ്കിൽ എന്താ പറയുക? എനിക്ക് കാണിച്ചു തരാൻ കൃഷ്ണ എന്നല്ലേ പറയുക? ഇതിപ്പോ ഭഗവാനോടാണ്. ആ ഐശ്വര്യഭാവം അവിടെ വന്നു കഴിഞ്ഞു. ഇപ്പൊ നമ്മള് എന്താണ് ദ്വാരകയില് വന്നു കഴിഞ്ഞിട്ട് ഭഗവാനുള്ളത് എന്താണ്? ഐശ്വര്യഭാവത്തിലാണ്. കാരണം ഒരു രാജാവിന്റെ രൂപത്തിലാണ് ഉള്ളത് അല്ലെ. അപ്പൊ അവിടെയുള്ള ഇത്രയും എത്ര ഭാര്യമാരുണ്ടായിരുന്നു? 16,108 ഭാര്യമാരുണ്ട് അല്ലെ ഭഗവാന്. അപ്പൊ അത്രയും ഭാര്യമാരും ആ ഒരു ബഹുമാനത്തോട് കൂടിയിട്ടാണ്. സ്നേഹമുണ്ട്, ഇല്ല എന്നല്ല, ഭർത്താവാണ് അത്, എന്നാൽ അത്രയും വലിയ ഒരാളാണ് എന്നുള്ള ആ ഒരു മനോഭാവം കൂടി ഉണ്ട് ഉള്ളിൽ. റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആരോട് പെരുമാറുക? ഭഗവാനോട്. എന്നാൽ വൃന്ദാവനത്തിൽ എങ്ങനെയാണ്? വൃന്ദാവനത്തിൽ എന്താണ്? അവിടെ അധികാരം കൂടുതൽ നമുക്ക് രാധാറാണിക്കാണ് തോന്നുന്നത്. രാധാറാണി പറയും, കൃഷ്ണ നീ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, വരണം, ആ അധികാരം. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ദ്വാരകയിൽ ആ അധികാരഭാവങ്ങളില്ല. അവിടെ പൂർണ്ണമായിട്ടും തന്റെ സുഹൃത്ത് അല്ലെങ്കിൽ തന്റെ പ്രിയതമൻ, ആ ഒരു ലെവലിലാണ് അവിടെയുള്ള ഗോപികമാര് ഭഗവാനെ കാണുന്നത്. അപ്പൊ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഒരു സ്കൂളിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുടെ അമ്മ ഒരു സ്കൂളിലും വീട്ടിലും നമ്മൾ എന്ത് വ്യത്യാസം ഉണ്ടാവുക? അമ്മ വീട്ടിലാവുമ്പോ കുട്ടിയെ അമ്മമാരെയാണ് ഉണ്ടാവുക അല്ലെ. അമ്മയുടെ അടുത്ത് എന്ത് വേണമെങ്കിൽ പറയാം, തല്ലിലൂടെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അതേ അമ്മ തന്നെയാണ് അവിടെ ഉള്ളതെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ആ കുട്ടി പെരുമാറുക? ബഹുമാനത്തോട് കൂടിയിട്ടാണ് പെരുമാറുക അല്ലെ. അപ്പൊ അതുപോലെ ഉള്ള ആ വ്യത്യാസമാണ് ഇവിടെ ദ്വാരകയും നമ്മളെ വൃന്ദാവനവും തമ്മിലുള്ളത്. ഹരേ കൃഷ്ണദേവി ഇത് മ്യൂട്ടിലിരിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ അപ്പൊ അർജുനന് ഭഗവാനോടുള്ള ആ ബഹുമാനം കൂടി ചേർന്നിട്ടാണ് പറയുന്നത്. ഐശ്വര്യഭാവം കൂടി കളർന്നിട്ടാണ് ഇവിടെ വരുന്നത്. ഇതിനു മുമ്പ് സുഹൃത്ത് എന്നുള്ള ഡാ വാടാ പോടാ എന്നുള്ള ഒരു റിലേഷൻ അല്ലേ സുഹൃത്തുക്കൾക്ക് തമ്മിലുണ്ടാവുക. അപ്പൊ ആ ഒരു റിലേഷൻ ആയിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് എന്തായി? ബഹുമാനം കലർന്ന ഒരു സേവക രൂപം കൂടി അതിൽ വരികയാണ്, ഒരു സുഹൃത്തിനേക്കാളും മേലെ. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? അങ്ങേക്ക് ഉചിതമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബഹുമാനത്തോട് കൂടിയിട്ടാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശക നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതിയിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളു. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾക്ക് പറയാനുണ്ട്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ ഭഗവാൻ അത്ര ഇഷ്ടമാണല്ലേ അർജുനനെ. അപ്പൊ അതുകൊണ്ട് അർജുനന് കാണിച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തിനായിരിക്കും അർജുനൻ ചോദിച്ചിട്ടുണ്ടാവുക ഭഗവാന്റെ അടുത്ത് കാണണം എന്ന് പറയുന്നത്? ഒന്ന് നമ്മൾ പറഞ്ഞു, നമ്മളെ സുഹൃത്താണ്, അതുകൊണ്ട് എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് അർജുന, ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾക്ക് അതൊന്ന് കാണണം തോന്നില്ലേ? അയ്യോ, ആ രൂപത്തിൽ എന്റെ സുഹൃത്തിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്കതൊന്ന് കാണണല്ലോ, എനിക്കൊന്ന് ആസ്വദിക്കണം ഇതെന്നുള്ളത്. ആ അടുപ്പം വരും. അടുപ്പം കൂടുതലുള്ള ആൾക്കാരോട് നമുക്ക് കൂടുതൽ എന്താ പറയാ സ്വാതന്ത്ര്യം ഉണ്ടാവും. അത് കാണുന്നതിൽ ആഗ്രഹം കൂടും അല്ലെ, സ്നേഹം കൂടുതലായിട്ടാണ് അത്. അപ്പൊ അത്രയും സ്നേഹമാണ് അർജുനന് ഭഗവാനോട് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ടാണ് കാണുന്നതെന്ന് പറയുന്നത് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ എന്താ പറയുന്നത്? ഇപ്പൊ ഭഗവാനാണ്. അപ്പോ ഇതെന്ന് പറയുമ്പോ ഒരു സുഹൃത്തിന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സോ അല്ലെങ്കിൽ വേറെ രൂപങ്ങളോ അല്ല കാണാൻ എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് സൃഷ്ടാവ് അല്ലെ. ആ ഭഗവാനെയാണ് നമ്മൾ കാണുന്നത് പറയുന്നത് അർജുനൻ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ കാണുന്നത് പറയുന്നത്? അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ടാവും പിൻതലമുറയില്. ഇതേ നമ്മൾ പറഞ്ഞു, വിവസ്വാന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇടയിൽ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ ഈ ജ്ഞാനം.
അപ്പോ അതുകൊണ്ട് എന്താണ് പിൻതലമുറയില് ഒരുപാട് പേര് സ്വയം ഭഗവാനാണെന്ന് അഭിനയിച്ചു വരുന്ന ആൾക്കാരുണ്ടാവും, മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അവരെ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും ഒരു മാന്ത്രിക സിദ്ധികൾ, യോഗസിദ്ധികൾ അവർക്ക് ഉണ്ടാവാം. ഇപ്പൊ നമ്മൾ ഒരു ശരീരം വലുതാക്കാൻ പറ്റും, കാണാണ്ടാവും, ഇൻവിസിബിൾ ആവാൻ പറ്റും. അതൊക്കെ നമുക്ക് യോഗസിദ്ധി കൊണ്ട് കിട്ടുന്നതാണ്. അത് ഭഗവാനാവണ്ട ആ യോഗസിദ്ധികൾ കിട്ടാനായിട്ട്. അപ്പൊ ആ യോഗസിദ്ധികൾ കണ്ടു കഴിഞ്ഞിട്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഓ, ഇത് ഭഗവാനാണ്, സാധാരണ ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റണതല്ല, വെള്ളത്തിന്റെ മേൽ നടക്കണോ, അയ്യോ എന്നാ പിന്നെ ഭഗവാൻ തന്നെയാണ്, അങ്ങനെ വിചാരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ടെസ്റ്റ് ആയിട്ടാണ് അർജുനൻ ഈ ഇത് കാണിക്കാൻ പറയുന്നത്. കാരണം എന്താണ്? അങ്ങനത്തെ ആൾക്കാരോട് പറയാൻ സാധിക്കും എന്തെന്ന്? ഒന്നും വേണ്ട, വിശ്വരൂപം വേണ്ട, ഒരു ചതുർബാഹുവായിട്ടുള്ള ഭഗവാനായിട്ട് വരൂ എന്റെ മുമ്പില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് സാധിക്കൂ? ഇല്ല, അത് ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ. കാരണം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എല്ലാം. അപ്പൊ അങ്ങനെ ഒരു ടെസ്റ്റിന് മറ്റുള്ളവർക്ക് മുമ്പ് ഭഗവാൻ ഇത് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രൂഫാണല്ലേ എല്ലാവരും മുമ്പിൽ. ഭഗവത്ഗീതയിൽ നമ്മൾ എല്ലാവരും കാണുകയാണ് ഇപ്പോ ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ നമ്മൾക്ക് അറിയാമെന്ന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വരുന്ന ആളോട് നമുക്ക് എന്ത് പറയും? നിങ്ങളൊന്ന് വിശ്വരൂപം കാണിച്ചു തരൂ, അല്ലെങ്കിൽ ചതുർബാഹുരൂപം കാണിച്ചു തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് അത് കാണിക്കാൻ സാധിക്കൂ? അപ്പൊ നമ്മൾക്ക് മനസ്സിലാവും എന്തെന്ന്, അവരെ കള്ളി പൊളിയും അല്ലെ? അപ്പൊ മറ്റുള്ളവർക്ക്, അതായത് ഇങ്ങനെ ഭഗവാനായിട്ട് അഭിനയിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ടെസ്റ്റ് ആയിട്ടാണ് രണ്ടാമത്തെ ഇതായിട്ട്. ഈ മൂന്നാമത് എന്താണ്? മൂന്നാമതൊരു കാര്യം നമ്മൾ എന്താ പറയാന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഒരു വിവരണം കേൾക്കുന്നതിനേക്കാൾ ഇത് വായിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഭഗവാൻ ഇങ്ങനെ കാണിച്ചു എന്ന് പറയുമ്പോൾ അതിനോടൊരു വിശ്വാസം കൂടുതലാണ് ഉണ്ടാവുക അല്ലെ? അപ്പൊ ഇതൊക്കെ വായുകൊണ്ട് പറയുന്ന ആളെക്കാളും, അത് ഇത് അർജുനൻ കണ്ടു എന്നാലും നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി ഭഗവാൻ വിശ്വരൂപം കാണിച്ചു എന്നാലും നമ്മുടെ ഉള്ളിൽ അത് പതിയും ഗാഠമായിട്ട്. അത് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് നമ്മുടെ ഉള്ളില് ഉറപ്പ് വരും അല്ലെ, സാധാരണയുള്ള ആൾക്കാർക്ക്. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് അർജുനൻ എന്ത് കാണാൻ പറയുന്നത്? വിശ്വരൂപം കാണണമെന്ന് പറയുന്നത്. അപ്പൊ ഇപ്പം എന്താണ് ഭഗവാൻ പറഞ്ഞു, വിശ്വരൂപം കാണിച്ചു തരാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അതായത് ഇത് എല്ലാവരും മ്യൂട്ടിലിരിക്കൂ. നദോ മാം ശക്യത്തെ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നദോ മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷ. എന്താണ്? നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട്, സ്വചക്ഷുഷ നിന്റെ കണ്ണുകൾ, ചക്ഷു എന്ന് പറഞ്ഞ കണ്ണ്, അപ്പൊ നിന്റെ കണ്ണുകൾ കൊണ്ട് എന്നെ കാണാനായിട്ട് സാധിക്കില്ല, എന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾക്ക് അറിയാമല്ലേ, നമ്മുടെ എന്താ പറയാ, ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് വിശ്വം മുഴുവൻ അത്രയും വലിപ്പത്തിലാണ് കാണിക്കുന്നത് അർജുനന്. അപ്പൊ ഇതിനു മുമ്പ് ആർക്കാണ് വിശ്വരൂപം കാണിച്ചിട്ടുള്ളത്? ഭഗവാൻ യശോദാമ്മയ്ക്ക് കാണിച്ചു അല്ലെ? എപ്പോഴാണ്? മണ്ണ് തിന്ന് കളിച്ചു എന്ന് പറഞ്ഞിട്ട് ബലരാമൻ വന്നിട്ട് കംപ്ലൈന്റ് ചെയ്യാണ് ആരോട്? യശോദാമ്മോട് എന്ത് പറയുന്നു? നോക്കൂ, ഈ കണ്ണൻ വന്നു കഴിഞ്ഞിട്ട് ഫുൾ മണ്ണാണ് തിന്നോണ്ടിരിക്കുന്നത് കേട്ടോ അമ്മേ, ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പോ പറയും നിന്റെ ചേട്ടൻ എന്തായാലും നോടാ പറയില്ല, കണ്ട ഇവിടെ നീ മണ്ണ് കഴിച്ചു. ഞാൻ പറയും ഏയ് ഞാനൊന്നും കഴിച്ചിട്ടില്ല പറയും. അപ്പൊ പറയും, അപ്പോഴാണ് പറയുന്നത്, എന്നാ അമ്മ ഒരു കാര്യം ചെയ്യൂ, അവനോട് വായ തുറന്ന് കാണിച്ചു തരാൻ പറയൂ എന്ന് പറയാണ്. ഗൈഡൻസ് കൊടുക്കുന്നത് ബലരാമനാണ്. അപ്പോ യശോദ വേഗം പറയും, ശരി നീ വായ തുറക്ക് കാണട്ടെ എന്ന് പറയുകയാണ്. ആ സമയത്താണ് അല്ലെ വായ തുറന്ന് കാണിച്ചു കൊടുക്കുമ്പോ ഈ ഭൂലോകം മുഴുവൻ, അവിടെ ഈ മൂന്ന് പ്രപഞ്ചങ്ങൾ അത് കാണിച്ചു കൊടുത്തത് ഇതുപോലെയുള്ള ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപമല്ല, ഈ പ്രപഞ്ചങ്ങളെല്ലാം ചേർന്ന രൂപമാണ് യശോദയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് പൂർണ്ണമല്ല കാണിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ്? ബോധം കെട്ട് വീഴും അല്ലെ യശോദ. അത് കഴിഞ്ഞിട്ട് എന്താണ്ടാവണത്? ഭഗവാൻ യോഗമായോട് കവർ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതാണെങ്കിൽ ഈ വൃന്ദാവനത്തിലെ എത്രയോ ലീലകൾ നടന്നു അല്ലെ? അപ്പൊ എന്താണ്, ഒരു മുല കുടിക്കുന്ന ഒരു കുട്ടി അത്രയും വലിയൊരു രാക്ഷസിയെ കൊന്നുപെട്ട് പോലും അവരുടെ ഉള്ളിൽ ആരെങ്കിലും ഉള്ളിൽ ഒരു ഡൗട്ട് ഉണ്ടായോ? ഇത് എന്തോ അമാനുഷിക ശക്തിയുള്ള ഒരു കുട്ടിയാണ് എന്നുള്ളത്? നന്ദഗോപരി യശോദയുടെ മോനൊന്നും ആവില്ല, അത് എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ കുട്ടിക്ക് എന്നുള്ളത് ആരുടെങ്കിലും ഉള്ളിൽ സംശയം എന്തായിട്ട് കേട്ടോ? ഇല്ല. അതെന്താ കാരണം? ഭഗവാന്റെ യോഗമായ കൊണ്ട് എന്താണ് മൂടിയിരിക്കുകയായിരുന്നു അവരെല്ലാവരെയും. അപ്പൊ ഭഗവാന് എന്താണ് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക്, ഭഗവാന് എങ്ങനെ ഇരിക്കാനാണ് ആയിരുന്നു ഇഷ്ടം? ബാലലീലകൾ. ആ ബാലലീലകൾ ഭഗവാനും കൂടി എൻജോയ് ചെയ്തിരുന്നു അല്ലെ? അപ്പൊ ആ ബാലലീലകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവാൻ ഇത്രയും വലിയ ഒരാളാണ്, പരമദിവ്യോത പുരുഷനാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്താ പറയാ, മുമ്പിൽ ഒന്ന് നമസ്കരിക്കുന്ന രീതിയിൽ ഇതിലാണ് ഉണ്ടാവുക. ആ ഒരു ബാലലീലകൾ പിന്നെ ഉണ്ടായിട്ടുണ്ടാവുമോ വൃന്ദാവനത്തില്? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ യോഗമായ കൊണ്ട് എല്ലാവരെയും മൂടിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ ഗോപകുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് എത്ര കാളിയമർദ്ദനവും എത്ര കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിട്ടൊക്കെ അവർ എന്താ വിചാരിച്ചത്? ഇതൊക്കെ വിഷ്ണു വന്നിട്ട് രക്ഷിക്കുന്നതാണ്,
കുട്ടിയെ. വിഷ്ണുവിന്റെ പ്രൊട്ടക്ഷനിലാണ് കുട്ടി. നമ്മൾ വിഷ്ണുവിനെ പൂജിക്കുന്ന കാരണം കൊണ്ട് എന്നുള്ള ലെവലിലുള്ള ഒരു ബോധത്തിലാണ് അവർ ഇരുന്നത്. ആ ബോധവും ഭഗവാൻ തന്നെയാണ് അവർക്ക് കൊടുത്തിരുന്നത്. യോഗമായതുകൊണ്ടാണ് കവർ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്തത് എപ്പോഴാണ് ഭഗവാൻ വിശ്വരൂപം പിന്നെ ആർക്കാ കാണിച്ചു കൊടുത്തതാണ്? ആർക്കെങ്കിലും അറിയോ? വേറെ ആർക്കാണ് കാണിച്ചു കൊടുത്തതെന്ന് അറിയോ? ഒരാൾക്കും കൂടി കാണിച്ചു കൊടുത്തിട്ടുണ്ട് വിശ്വരൂപം. അതും പാർഷ്യലായിട്ട്, മുഴുവനായിട്ടല്ല. ആർക്കെങ്കിലും അറിയോ? ഹരേ കൃഷ്ണ. സന്ധ്യ സംഭാഷണത്തിന് പോയപ്പോൾ. സന്ധി സംഭാഷണത്തിന് പോയപ്പോ ദുര്യോധനൻ അല്ലേ? അപ്പൊ ദുര്യോധനൻ എന്താ പറഞ്ഞത്? പറയും, കർണനെ എല്ലാവരും വിളിച്ചിട്ട് പറയും, അറസ്റ്റ് ചെയ്യൂ, ജയിലിൽ കൊണ്ടുവന്നിടൂ ഭഗവാനെ എന്ന് പറയും. അപ്പൊ ആ സമയത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതും പക്ഷെ പൂർണ്ണമല്ല, ഇതുപോലെ പൂർണ്ണമായിട്ടല്ല. അപ്പൊ ഇങ്ങനെ 3 സമയത്താണ് ഈ ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ പൂർണ്ണമായിട്ടുള്ള വിശ്വരൂപം ഈ രൂപത്തിൽ കാണുന്നത് അർജുനൻ മാത്രമാണ് കേട്ടോ. ഭഗവാൻ കൗസല്യാദേവിക്ക് കാണിച്ചു കൊടുത്തോ ജനിച്ച സമയത്ത്? അങ്ങനെ ഒരു ഇതുണ്ട് കണ്ടല്ലോ രാമായണത്തിന്. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? ഇവിടെ ഇനി എങ്ങനെയാണ് ഇപ്പൊ ഭഗവാൻ, ഇപ്പൊ നമ്മളുടെ ഈ ലോകത്തുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മൈക്രോസ്കോപ്പും ഇതും ദൂരദർശനാണ് ഇവിടെ കാണിച്ചു വെക്കണത് അല്ലെ? ടെലിസ്കോപ്പാണ് കാണിച്ചിരിക്കുന്നത്. മൈക്രോസ്കോപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് കാണുന്നത്, നമ്മൾ യൂസ് ചെയ്യുക? നമ്മൾ ചെറിയ സാധനങ്ങളെ വലുതാക്കി കാണിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ടെലിസ്കോപ്പ് എന്ന് പറയുന്നത് ദൂരെയുള്ള സാധനങ്ങൾ നമ്മൾ അടുത്ത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ അതിനൊക്കെ ലിമിറ്റ് ഉണ്ട്. നമ്മൾക്ക് ഒരു ഇതിനും മേലെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അതായത് ഒരു മൈക്രോസ്കോപ്പിന്റെ കപ്പാസിറ്റി അനുസരിച്ച് ഒരു പരിധി വരയ്ക്കും ചെറുതായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പൊ അമീബ, ബാക്ടീരിയ, ഇതൊക്കെ നമ്മൾ ലാബിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടല്ലേ കാണുക. അപ്പൊ ടെലിസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമ്മൾ എന്താ പറയാ, ഇപ്പൊ ആകാശത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീക്ഷിക്കുന്നത് ഈ ഇതും വെച്ചിട്ടാണല്ലേ. ഇപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കണമെങ്കിലും ഒക്കെ അതിനെ ട്രേസ് ചെയ്യുന്നത് എല്ലാം എന്ത് ഉപയോഗിച്ചിട്ടാണ്? ടെലിസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് അല്ലെ? അത്രയും ശക്തിയുള്ളത്. പക്ഷേ ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് അതുകൊണ്ട് കാണാൻ സാധിക്കുമോ? ഇല്ല. പോട്ടെ, ഈ ഭൂമി തന്നെ മുഴുവനായിട്ട് ഒരു ടെലിസ്കോപ്പിന്റെ പരിധിക്കുള്ളിൽ വരും? ഇല്ല. അത് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് ഒരു സാറ്റലൈറ്റ് വന്നിട്ട് എല്ലാം കവർ ചെയ്തിട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ കഴിവുമായിട്ട് ഇതൊന്നും നമ്മൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നോക്കൂ, ഇവിടെ കാണുന്നത് നമ്മളുടെ കണ്ണുകളുടെ ഇൻപെർഫെക്ഷൻ ആണ് പറയുന്നത്. നമ്മുടെ കണ്ണുകളെ എന്തുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണാൻ സാധിക്കുന്നില്ല എന്നതിന്റെ കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു ആപ്പിൾ വെച്ചിട്ടുണ്ട്. നോക്കൂ, ഈ ആപ്പിളിന്റെ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇപ്പുറത്ത് മറ്റേ സൈഡ് അപ്പുറത്ത് നോക്കൂ. അപ്പുറത്ത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, കണ്ണാടിയിൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? ആപ്പിൾ ഫുൾ ആപ്പിൾ ആയിട്ടാണ് തോന്നുന്നത്. ശരിക്കും ഈ ആ കണ്ണാടിയിൽ കാണുന്ന ആപ്പിളിന്റെ മറ്റേ സൈഡ് കട്ടാണ് നമ്മൾക്ക് അറിയോ? ഇല്ല. അപ്പൊ കണ്ണാടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ തോന്നുക? ഇത് മുഴുവൻ ആപ്പിൾ ആണെന്ന് തോന്നുക അല്ലെ? അത് ഇല്യൂഷനാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ പിക്ചർ നോക്കൂ. ആ പിക്ചർ നോക്കി കഴിഞ്ഞാൽ പിക്ചർ ശരിക്കും മൂവ് ആവണ മാതിരി നിങ്ങൾക്ക് കാണാം. തോന്നുന്നുണ്ടോ? മൂവ് ആയി ഇരിക്കണ മാതിരില്ല. പക്ഷെ അത് ശരിക്കും ആ ഒരു പിക്ചർ മാത്രമാണ്. അത് മൂവ് ആവുന്നുണ്ടോ ശരിക്കും? ഇല്ല. അപ്പൊ നമ്മളുടെ കണ്ണുകൾക്ക് അത്രയ്ക്ക് കഴിവേ ഉള്ളൂ കാണാനായിട്ട്. അപ്പൊ ഈ കണ്ണുകൾ കൊണ്ട് നമ്മളുടെ അതുപോലെ നമ്മളെ പിന്നിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. മുമ്പിൽ തന്നെയുള്ളത് ഒരു ദൂരത്തിനപ്പുറം നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ? അത്രയ്ക്കും ഇതല്ല. നമ്മൾ പറഞ്ഞു ഇതിനു മുമ്പ്, ഒരു ടെലിവിഷൻ, നമ്മുടെ ഒരു മൂവി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ആ 1/8 സെക്കൻഡോ എത്രയാണ് വരിക? അതിന്റെ ഉള്ളിൽ അത് 1/6ഓ ആ ഒരു സെക്കൻഡിന്റെ ഉള്ളില് നമ്മളുടെ കണ്ണിന്റെ മുമ്പില് പോയി കഴിഞ്ഞാല് ഒരു സാധനം മൂവ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ മൂവ്മെന്റ് അറിയില്ല എന്നുള്ളതാണ്. അതിന്റെ പ്രിൻസിപ്പൽ വെച്ചിട്ടാണ് ഈ മൂവികളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. അത് മുഴുവൻ കുറെ പിക്ചറുകൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അത് റാൻഡം മൂവ്മെന്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത് മൂവ് ആവണ മാതിരിയാ തോന്നുന്നത്. അതിന്റെ ഇടയിൽ അത് പിക്ചർ ആണെന്നുള്ള ഒരു ഫീലിംഗ് നമ്മൾക്ക് കിട്ടില്ല. കാരണം എന്താണ്? അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് അത് മൂവ് ആവുന്നത്. അപ്പൊ നമ്മുടെ കണ്ണിന് അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. അതിനൊരു പൂർണ്ണ പിക്ചർ ആയിട്ടാണ് നമ്മൾ കാണുക. അത് ഫ്രാക്ഷൻ ആയിട്ടല്ല നമ്മൾക്ക് കാണുക. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കണ്ണുള്ളത്. അപ്പൊ ആ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ഉത്തമ ഭക്തന് ശരിക്കും പറയല്ലേ. അപ്പൊ അർജുനൻ പറഞ്ഞു ഭഗവാന് പൂർണ്ണ വിശ്വാസമാണ്. അർജുനൻ മുമ്പേ തന്നെ പറഞ്ഞൂലേ പരംബ്രഹ്മ എന്ന് പറഞ്ഞിട്ട്. എന്താണ്? എനിക്ക് ഒരു ഡൗട്ടും ഇല്ല, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ളത്. അപ്പൊ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുനന് വിശ്വരൂപം കാണേണ്ട ആവശ്യമില്ല. എന്തിന്? അത് പരമദിവ്യോത്തമ പുരുഷനാണ് തന്റെ മുമ്പിലുള്ളത് എന്നുള്ളത് വിശ്വസിക്കാൻ. പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക്, അതായത് കൃഷ്ണന്റെ പ്രസ്താവനകൾ, അതായത് ഭഗവാൻ വെറുതെ അതൊക്കെ വായോണ്ട് പറഞ്ഞതല്ലേ, എന്താ പ്രൂഫ് ഉള്ളത് നമ്മൾക്ക് ചോദിക്കും അല്ലെ?
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അപ്രൂഫ്. നമ്മളെപ്പോഴും അങ്ങനത്തെ ആൾക്കാരാണ് പൊതുവെ. എന്നാൽ ഇത് വായോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് വിശ്വാസമാണ് അല്ലെ. പ്രത്യക്ഷ പ്രമാണത്തുമായി വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അത് പൂർണ്ണമായും സത്യമാവണമെന്നില്ല കേട്ടോ. അത് ഒരു ജോക്ക് പറയും. എന്താണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് വലിയ അധ്യായമാണ്. ഓക്കെ, എന്നാലും പറയാം. ഒരു ഹോസ്പിറ്റലില് ഒരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പൊ ആ ഹോസ്പിറ്റലില് ഡോക്ടർമാർ അത്രയും സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാരാണ് അവിടെ ഉള്ളവരൊക്കെ. അപ്പൊ 4-5 പേര് കൂടി നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ സംസാരിക്കുമ്പോൾ ഒരാള് നടന്നു വരും. അതിൽ കൂടെ നടന്നു വരുമ്പോ അയാൾക്ക് കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ട് നടക്കാൻ. ഒറ്റ കാലിങ്ങനെ ഞൊണ്ടിയിട്ടുള്ള മാതിരിയാണ് വരുന്നത്. അപ്പൊ അതിലെ ഒരു എന്താണ് പറയാ, ഓർത്തോ ഡോക്ടർ പറയും അയാളുടെ കാലിന് എന്തോ ലൈൻ ഫ്രാക്ചർ വന്നിട്ടുണ്ട്, അത് കാരണം കൊണ്ടാണ് അയാൾ അങ്ങനെ നടക്കണേന്ന് പറയും. അപ്പൊ അപ്പുറത്തുള്ള ന്യൂറോ ഡോക്ടർ പറയും അല്ലല്ല, അയാളുടെ നടത്തം കഴിഞ്ഞ അയാളുടെ ബോണിന് പ്രോബ്ലം ഉള്ള മാതിരി എനിക്ക് തോന്നുന്നില്ല, അയാൾക്ക് എന്തോ നെർവ് ഇഷ്യൂ ഉള്ള മാതിരിയാണ് തോന്നണേ എന്ന് പറയും. അപ്പൊ അടുത്ത അതുള്ളത് എന്താണ് ഹാർട്ടിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്, കാർഡിയോ. അപ്പൊ അയാൾ പറയും അയാളുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് നെഞ്ചിൽ എന്തോ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ള മാതിരിയാണ് എനിക്ക് തോന്നണേ എന്ന് പറയും. അപ്പൊ 4-മത്തെ ഒരാൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അയാൾ ഡോക്ടറല്ല, പിന്നെ ഒരു സുഹൃത്താണ്. ഞാൻ പറയും ഞാൻ എന്തായാലും അയാളോട് പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറയും. അപ്പൊ അയാളുടെ അടുത്ത് പോയി ചോദിക്കുകയാണ് എന്താണ് നിങ്ങളുടെ ശരിക്കുള്ള പ്രശ്നം. അപ്പൊ പറയും എന്റെ ചെരുപ്പിന്റെ വള്ളി പൊട്ടി, അത് കാരണം കൊണ്ട് എനിക്ക് ശരിക്കും നടക്കാൻ പറ്റണില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അവർ 3 പേരും എന്താണ്ടായത്, അവർ പഠിച്ച ആ ജോണറിലാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവം? അപ്പൊ ഇതാണ് നമ്മുടെ പ്രത്യക്ഷ പ്രമാണത്തിന്റെ ഊക്ക് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ട് നമ്മൾ തീരുമാനിക്കുന്നതിന്റെ ഊക്കാണ്. പക്ഷെ എന്നാലും നമ്മൾ പൊതുവെ ഈ ലോകത്തുള്ള ആൾക്കാർ, ഭൗതികതയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് കണ്ടു കഴിഞ്ഞാലാണ് കുറച്ച് വിശ്വാസം കൂടുതൽ ഉണ്ടാവുക അല്ലെ. അപ്പൊ ഈ ഭാവിയിലുള്ള ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുത്തണം എന്താണ് ഭഗവാൻ കാണിച്ചു തന്നു എന്നുള്ളത്. പിന്നെയോ യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തി എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവൂലോ അത് കാരണം കൊണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, ഇതിനു മുമ്പ് പറഞ്ഞു എന്താണ്, ആരെങ്കിലും ഭഗവാനാണെന്ന് അഭിനയിക്കുന്ന വച്ചു വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊരു ടെസ്റ്റും കൂടെയാണ്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ കാണുകയാണ്. നോക്കൂ, ഇവിടെ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപമാണ് കാണുന്നത് കേട്ടോ. എല്ലാ തലകളും എല്ലാ ഭഗവാന്മാരെയും കാണാം അല്ലെ. ശിവൻ, ഗണപതി അങ്ങനെ കാണാൻ സാധിക്കുന്നില്ലേ? അപ്പൊ എല്ലാ ദേവത, അപ്പൊ നമ്മൾക്ക് എന്ത് മനസ്സിലായി? ഭഗവാന്റെ തലയുടെ ഭാഗത്ത് അനേകം തലകളായിട്ടാണ് എല്ലാ ദേവന്മാരും ഉള്ളത്. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ എങ്ങനെയാണ് കണ്ടത്? അനേകം ദിവ്യാഭരണങ്ങളാണ്, അലങ്കൃതമാണ്, ദിവ്യായുധങ്ങൾ, എത്രയോ കൈകളല്ലേ അല്ലെ. നോക്ക്, എത്രയോ ദേവന്മാരുണ്ട്, അത്രയ്ക്കും കൈകളുണ്ട് ഭഗവാന്. അപ്പൊ നമ്മൾ ഓരോ ദേവതമാരുടെ കയ്യിലും പല പല ഇതല്ലേ ആയുധങ്ങളല്ലേ കാണുക. ആ ആയുധങ്ങൾ മുഴുവനാണ് കാണുന്നത്. എണ്ണമറ്റ കൈകളാണ്, എണ്ണമറ്റ ഇതുണ്ട്. അതുപോലെ പുഷ്പമാല്യങ്ങൾ. ഇനി എങ്ങനെയാ? അത്ഭുതാവഹവും തേജോമയവും അമേയവുമായിരുന്നു. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ഇത് സഞ്ജയൻ കാണുന്ന മാതിരിയാണ് കേട്ടോ ഈ ശ്ലോകം ഉള്ളത്. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ. അപ്പൊ 1000, അതുകൊണ്ടാണ് ഇപ്പൊ മനസ്സിലായോ എന്തിനാണ് ദിവ്യചക്ഷു കൊടുത്തത് ഭഗവാൻ അർജുനനെന്ന്. കാരണം ഒരു സൂര്യന്റെ വെളിച്ചം തന്നെ ഒരു നല്ല 12 മണി സമയത്ത് വന്നു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മേലേക്ക് നോക്കൂ, സൂര്യന്റെ നേരേക്ക് നോക്കി കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞളിക്കും. നമ്മളുടെ ഇതിലൊക്കെ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞ് താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇരുട്ടായിട്ടാണ് എല്ലാം കാണുക കുറച്ച് നേരത്തേക്ക് അല്ലേ. അപ്പൊ അതുപോലും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അത് ഇത്ര ദൂരമുള്ള സൂര്യനെയാണ് പറയണത്. എത്രയോ എന്താണ് അല്ലെ, ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയാണ് സൂര്യനുള്ളത്. ആ സൂര്യന്റെ പ്രകാശം പോലും, ഈ സൂര്യന്റെ പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പ്രകാശത്തിന്റെ റിഫ്ലക്ഷൻ ആണ്. അതായത് ആത്മീയ ലോകത്തുള്ളത് ഭഗവാന് ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതി സൂര്യനിൽ തട്ടിയിട്ട് നമ്മൾക്ക് വരുന്നതാണ് സൂര്യപ്രകാശം എന്നാണ് ശരിക്കും പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫ്രാക്ഷൻ മാത്രമാണ് ഭഗവാന്റെ ആ ജ്യോതിയുടെ അല്ലെ. അപ്പൊ 1000 സൂര്യന്റെ പ്രകാശത്തോട് തുല്യമായിരുന്നു ആ ഭഗവാന്റെ പ്രകാശം എന്നാണ് പറയുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാം തവ ദേവദേഹേ സർവാം തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരകാം ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന, ഇവിടെ താമര കാണുന്നുണ്ട് അല്ലെ, ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാന്റെ രൂപത്തിൽ എല്ലാം എന്താണ് ജീവജാലങ്ങളടക്കം നമ്മൾ എന്താ പറയുന്നത് എല്ലാം കാണുകയാണ്. എന്താണ് ബ്രഹ്മദേവനെ കാണുന്നുണ്ട്, ഋഷികളെ കാണുന്നുണ്ട്, സർപ്പഗണങ്ങളെ കാണുന്നുണ്ട്. ഇനിയോ, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ,
അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. അവയ്ക്ക് അവസാനമില്ല. ആദ്യമോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ ഇവിടെ ഈ 1000 എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, ഇത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് നിങ്ങൾക്ക്. എങ്ങനെയാണ് സഞ്ജയൻ എങ്ങനെയാണ് വർണ്ണിക്കുന്നത് എന്നുള്ളത്. സഞ്ജയനാണ് പൂർണ്ണമായും വർണ്ണിക്കുന്നത്. പക്ഷെ സഞ്ജയൻ എങ്ങനെയാണ് ആർക്ക് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്? 1000 എല്ലാം ഇങ്ങനെ വർണ്ണിച്ചു കൊടുക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ സഞ്ജയൻ എങ്ങനെയാണ് വർണ്ണിച്ചു കൊടുക്കുന്നത്? 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുന്ന അത്രയ്ക്കും പ്രകാശത്തോട് കൂടിയിട്ടാണ് ഭഗവാനുള്ളത് എന്നുള്ളതാണ് ധൃതരാഷ്ട്രോട് പറയുന്നത്. അതിനുശേഷം എല്ലാ രൂപങ്ങളും കാണുകയാണ്. ഇനി എന്തായി? ഇപ്പോ മനോഹരമായിട്ടുള്ള രൂപമാണ് കണ്ടുകൊണ്ടിരുന്നത് അല്ലെ? നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1000 ആ പ്രഭയുണ്ടെങ്കിലും അത്രയും ഭംഗിയിലാണ് കണ്ടത്. ഇനി എന്താ വരുന്നത്? ആ രൂപം കുറേശ്ശെ രൂപം മാറാൻ തുടങ്ങുകയാണ്. ഇപ്പൊ എന്താ വരുന്നത്? അല്ലയോ ജഗന്നാഥ വിശ്വരൂപം, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും അപ്പൊ എന്താണ് നമ്മൾ സാധാരണ പണ്ട് 3D മൂവി വരുമ്പോ നമ്മൾ എങ്ങനെ കാണുക? ഒരു കണ്ണട വേണം അല്ലെ? 3D മൈ ഡിയർ കുട്ടിച്ചാത്തൻ ഒക്കെ ആരെങ്കിലും ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അന്നെന്ന് പറയുമ്പോൾ 3D കണ്ണട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എല്ലാവർക്കും ആ സിനിമ പോയി കാണാനായിട്ട്. 3D കണ്ണട വെക്കും എന്നുള്ളത്. അത് ഈ ഭഗവാന്റെ എന്ന് പറയുന്നത് എത്ര 3D ആയിരിക്കും? അതായത് 5D 6D ഒന്നല്ല, 100D 1000D ആ ലെവലിലാണ് ഇത് വരുന്നത്. കാരണം വിശ്വം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടല്ലത് ആ രൂപം. അപ്പൊ അവിടെ എന്താ കാണുന്നത്? അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകള് ഇപ്പൊ ഇവിടെ കാണണ്ടോ? എല്ലാ ഭാഗത്തും കൈകളും തലകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എന്തുകൊണ്ടാണ് ഭഗവാന്റെ രൂപം ദുർദൃശ്യമാണ് എന്ന് പറയുന്നത്? ദുർദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല, അത്രയും കഷ്ടാണ്. ആളിക്കത്തുന്ന അഗ്നിയുടെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂടെ പരക്കുകയാണ്. അപ്പൊ അർജുനൻ മുമ്പിലാണ് നിൽക്കുന്നത് അല്ലെ? അപ്പൊ ചൂടെന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. 1000 സൂര്യന്മാരായ പ്രകാശം എന്ന് പറയുമ്പോ കണ്ണഞ്ചിപ്പിക്കുക മഹാജ്യോതിസ് കൊണ്ട്. അപ്പൊ ആ വല്ലാണ്ട് വെളിച്ചം വരുമ്പോൾ നമ്മൾ കണ്ണടഞ്ഞു പോകും അല്ലെ? നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ദുർദൃശ്യം എന്ന് പറയുന്നത് കേട്ടോ. അത്രയും പ്രകാശമാണ്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഭഗവാനാണ്. അപ്പൊ ഒരു 3 ഡയമെൻഷൻ അല്ല, അത് അത്രയും ഡയമെൻഷനിലാണ് കാണുന്നത്. അപ്പൊ അർജുനൻ ഏത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലും ഫുൾ എന്താണ് പറയാ, കണ്ണുകൾ, കൈകൾ, കാലുകൾ ഇങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് എന്നാണ് കേട്ടോ അവിടെ ശരിക്കും. വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ പിന്നെന്താ കണ്ടത്? ദംഷ്ട്രങ്ങൾ വരാൻ തുടങ്ങി. ഇപ്പൊ ഈ പിക്ചറിൽ ശരിക്കും കാണുന്നുണ്ട് അല്ലെ? വായന്ന് കണ്ടോ? വലിയ പല്ലായിട്ട് നമ്മുടെ രാക്ഷസന്മാരെയൊക്കെ കണ്ടില്ലേ? പൂതനയുടെ അവരൊക്കെ നമ്മൾ കാണുമ്പോ ആ പല്ലുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടല്ലേ കാണുക. അപ്പൊ അങ്ങനത്തെ ഒരു രൂപത്തിലാണ് ഇപ്പൊ ഭഗവാന്റെ വായ കാണുന്നത്. അപ്പൊ ഇനി എന്താ കാണുന്നത്? അവന് രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണര് ഇവരെല്ലാവരും എന്താണ് ആ വായ്ക്കുള്ളിലേക്ക് ദംശങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ അധ്യായത്തിൽ 26, 27 ശ്ലോകത്തില് എന്താണ് പറയുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ അതിനെന്താണ് ആൻസർ വരുന്നത്? ഭീഷ്മർ, ദ്രോണർ, കർണർ തുടങ്ങിയ യോദ്ധാക്കൾ പ്രമുഖന്മാരെല്ലാം ഭഗവാന്റെ വായിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽ പെട്ടിട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. എല്ലാവരും, അതായത് ആരൊക്കെ യുദ്ധത്തിന് അർജുനൻ മുമ്പിൽ കാണുമായിരുന്നോ അവരെല്ലാവരും ഭഗവാന്റെ വായയുടെ ഉള്ളിലേക്ക് പോയി ചതഞ്ഞറിയുന്നതാണ് ഇപ്പൊ അർജുനൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ പറയാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തി. അപ്പൊ എന്താണ്? അങ്ങ് ആരാണെന്ന് എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരൂ, എനിക്ക് മനസ്സിലാവണില്ല. ഇത്രയും അർജുനൻ അറിയാം എന്താണ് ഭഗവാന്റെ ഉള്ളിൽ നിന്നാണ് എല്ലാം വരുന്നത്, വിശ്വരൂപമാണ് വരുന്നത്. അപ്പൊ നമ്മൾ കുറെ വിഭൂതികൾ കണ്ടു, അപ്പൊ ഇതെല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ എല്ലാം ചേർത്തുള്ള രൂപം കാണിച്ചു തരാൻ പറഞ്ഞത് അർജുനനാണ്. പക്ഷെ ആ രൂപം കണ്ടു കഴിഞ്ഞപ്പോ ആകെ പേടിച്ചു പോയി അർജുനൻ. അപ്പൊ എങ്ങനത്തെ അർജുനനാണ്? ശരിക്കും അർജുനന് ശരിക്കും ഇത്രയും വില്ലാളി വീരനാണ് അല്ലെ അർജുനൻ.
അർജുനൻ ഇപ്പൊ പേടിക്കേണ്ട ആവശ്യം നമുക്ക് തോന്നില്ല. കാരണം എന്താണ്, ഇപ്പൊ ശരിയാണ്, ഇപ്പൊ കൗരവന്മാരുടെ യുദ്ധത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് അർജുനൻ എന്ത് പറഞ്ഞത്? അയ്യോ എന്റെ ഗുരു തുല്യരാണ്, അവരൊന്നും അവരോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഒന്ന് ആലോചിക്കണം, ഇതിനു മുമ്പ് ആക്ച്വലി മഹാഭാരതത്തില് വിരാട പർവം എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ വന്നിട്ട് വിരാട രാജ്യത്ത് അവര് അജ്ഞാതവാസം, അത് ഇവിടുന്ന് ദ്രൗപദി ഇതൊക്കെ കഴിഞ്ഞിട്ട് അവര് കാട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ. അപ്പൊ കാട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ട് ആ അവസാനത്തെ 13ാമത്തെ വർഷം അജ്ഞാതവാസാണ് പറയുന്നത് അല്ലെ, തിരിച്ചറിയാതെ മാതിരി. അപ്പൊ ഇവിടെയായിരുന്നു ബൃഹന്നള എന്നുള്ള രൂപത്തിലാണ്. അത് ഉർവശിയുടെ ഒരു ശാപം കിട്ടിയിട്ടുണ്ട് അർജുനന്. എന്താണ്, ഉർവശി മോഹിക്കുകയാണ് അർജുനന്, പക്ഷെ അർജുനന് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു ശാപം കിട്ടുന്നുണ്ട്, എന്തെന്ന്, നീ ഒരു സ്ത്രീ രൂപത്തില് വരട്ടെ എന്നുള്ളത്. അപ്പൊ എന്നിട്ട് ഇന്ദ്രൻ, അർജുനന്റെ അച്ഛനായിട്ടുള്ള ഇന്ദ്രദേവൻ അനുഗ്രഹം കൊടുക്കുകയാണ്, എന്തെന്ന്, നീ ഈ അജ്ഞാതവാസ കാലത്ത് നീ ഒരു സ്ത്രീയുടെ രൂപത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് മറ്റാരും നിന്നെ തിരിച്ചറിയില്ല. അപ്പൊ ഈ ശാപം നിനക്ക് ഒരു അനുഗ്രഹമാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ സമയത്താണ് ബൃഹന്നള എന്നുള്ള ഡാൻസ് ടീച്ചറുടെ രൂപത്തിലാണ് അവിടെ ഉള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് കൗരവര് എവിടേക്ക് യുദ്ധത്തിന് വരുന്നത് അല്ലെ. അവര് എന്താണ്, കാലികളെയും ഇതൊക്കെ ഇതാവാൻ വേണ്ടിയിട്ട് യുദ്ധത്തിന് വരുമ്പോ ഉത്തര ആണ് അവിടെ വരുന്നത്, യുദ്ധത്തിന് വരുന്നത്. പക്ഷെ സഹായിക്കാനായിട്ടാണ്, തേരാളിയായിട്ടാണ് ആദ്യം ആര് വരുന്നത്? അർജുനൻ വരുന്നത്. അതിനുശേഷം എന്തായാലും യുദ്ധം ജയിക്കാനായിട്ട് അവർക്ക് പറ്റില്ല എന്ന് കാണുമ്പോൾ സ്വയം ഗാണ്ഡീവം എടുത്തുകൊണ്ട് അർജുനൻ വരെയാണ്, രംഗത്ത് വരെയാണ്. അപ്പോഴേക്കും അജ്ഞാതവാസം കഴിഞ്ഞിട്ടുണ്ടാവും ശരിക്ക്, ആ ഒരു വർഷം കഴിഞ്ഞിട്ട് അർജുനൻ, ആ സമയത്ത് അർജുനൻ യുദ്ധം ചെയ്തിട്ട് കൗരവന്മാരെ മുഴുവൻ തോൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ഭീഷ്മരുണ്ടായിരുന്നു, ദ്രോണരുണ്ടായിരുന്നു, ആ സമയത്ത് തോൽപ്പിച്ചതാണ് അല്ലെ അർജുനൻ. അപ്പൊ അർജുനനാണ് ഇപ്പൊ എന്ത് പറയുന്നത്, എനിക്കിങ്ങനെ അങ്ങയുടെ വായിൽ ഇവരൊക്കെ ചതഞ്ഞെറിഞ്ഞു പോകുന്നത് കാണുകയാണ്, അത്രയും പ്രകാശം കാണുകയാണ്, എനിക്കിതൊന്നും കാണാൻ വയ്യ എന്ന് പറയാണ്. അപ്പൊ അങ്ങയുടെ ദൈത്യം, അപ്പൊ എന്തായിരിക്കും ആ ഒരു രൂപം എന്ന് ആലോചിച്ച് നോക്കൂ. ഇത്ര വിശ്വപ്രപഞ്ചമായിട്ടാ ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ് ഇവിടെ അർജുനൻ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അതാണ് ഇപ്പോ ഭഗവാന്റെ ഇപ്പോഴത്തെ എന്താണ്, ഭഗവാനാണ് സൃഷ്ടിക്കുന്നത്, ഭഗവാനാണ് നിലനിർത്തുന്നത്. ഇപ്പൊ എന്താണ് അർജുനന് കാണിച്ചു കൊടുക്കുന്നത്? ഈ ഭാവം, സംഹാരം, എല്ലാം അവസാനിക്കാൻ പോവുകയാണ് അല്ലെ. അപ്പൊ ദ്വാപര യുഗത്തിന്റെ അവസാനമാണ് ഈ മഹാഭാരത യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധം കഴിഞ്ഞിട്ട് അധികാലം ഒന്നും ഉണ്ടാവുന്നില്ല അല്ലെ. അപ്പോ എന്താണ് പറയാ, എല്ലാം സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. അപ്പൊ ദാ ഇപ്പൊ അർജുനനെ കണ്ടോ, ഇങ്ങനെ കുമ്പിട്ട് കൈയും കൂപ്പിയിട്ടാണ് നിൽക്കുന്നത്. ഈ പിക്ചറിൽ നോക്കൂ, ആ വിശ്വരൂപത്തിന്റെ മുമ്പില്. അപ്പൊ പറയാണ് അർജുന, ആരാണ്, കൃഷ്ണൻ പറയാണ്, ഞാൻ കാലമാണ്, ഞാൻ എല്ലാവരെയും നശിപ്പിക്കും. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? അർജുനൻ എന്തായാലും മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറയാണ്, നീയുണ്ടോ നീയില്ലയോ അതൊന്നും പ്രസക്തല്ല അർജുന, കാരണം നീ വളരെ തുച്ഛമാണെന്നുള്ള ആ ഒരു ഇത് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ് ഇവിടെ. കാരണം എല്ലാവരും എന്റെ വായിൽ ചതഞ്ഞറിഞ്ഞു കഴിഞ്ഞു, ഇവരെല്ലാവരും, ഈ ലോകം മുഴുവൻ, ഒരു നിമിഷത്തിൽ എനിക്ക് ഈ ലോകം മുഴുവൻ കത്തിച്ചാമ്പലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ നിനക്ക് കാണുന്ന പാണ്ഡവരൊഴികെ ബാക്കി എല്ലാവരും, 2 കക്ഷിയിലുള്ള എല്ലാ ആൾക്കാരും എന്റെ വായിൽ വന്ന് മരിച്ചു പോകും. അത് എന്തായാലും മരിക്കും. അത് നീ യുദ്ധം ചെയ്താലും മരിക്കും, നീ യുദ്ധം ചെയ്തില്ലെങ്കിലും മരിക്കും. അത് എന്റെ നിശ്ചയമാണ്, ഞാനാണ് കാലം എന്നുള്ളതാ ഭഗവാൻ പറയാണ്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ സവ്യസാചിൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനനോട് എഴുന്നേൽക്കൂ. അപ്പൊ എന്താ നീ ചെയ്യേണ്ടത്? ഇവരെല്ലാവരും എന്റെ ഓൾറെഡി മരിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്, അവരുടെ ശരീരം മാത്രമാണ് നീ കാണുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കൂ, എന്നിട്ട് യശസ് നേടൂ. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താണ് ആഗ്രഹം? ഭഗവാന് ക്രെഡിറ്റ് എടുക്കില്ല ഒരിക്കലും. ഭഗവാൻ എപ്പോഴും തന്റെ ശുദ്ധഭക്തന്മാർക്ക് ക്രെഡിറ്റ് കൊടുക്കാനാണ് ആഗ്രഹിക്കുക. ഇപ്പൊ ഇത് കഴിഞ്ഞു, ഈ മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് എന്താണ്, യുധിഷ്ഠിരൻ താൽക്കാലികമായിട്ട് രാജാഭിഷേകം നടത്തിയിട്ട് യുധിഷ്ഠിരൻ രാജാവാക്കുന്നുണ്ട്. ആ യുദ്ധം കഴിഞ്ഞ ഉടനെ ഒരു രാജ്യം ഭരിക്കാൻ ഒരാൾ വേണമല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട്, അപ്പൊ യുധിഷ്ഠിരനാണെന്നുണ്ടെങ്കിൽ എന്നും കരച്ചിലാണ്. എന്താണ്, ഞാൻ കാരണം കൊണ്ടാണ് യുദ്ധം നടന്നത്, നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തു, അത്രയും ആൾക്കാർ മരിച്ചു എന്നുള്ള സങ്കടമാണ്.
അപ്പോ എന്നിട്ട് എല്ലാവരും യുധിഷ്ഠിരനോട് പറയും, യുധിഷ്ഠിരന്റെ തെറ്റൊന്നുമില്ല, ധർമ്മമാണ് ചെയ്തത്, ധർമ്മം ജയിക്കണം, അതുകൊണ്ട് അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റിയും യുധിഷ്ഠിരന്റെ മേലെ ഇല്ല, ഒരു പാപവും യുധിഷ്ഠിരൻ വരുന്നില്ല എന്നിങ്ങനെ എത്ര കൺവിൻസ് ചെയ്ത് നോക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും യുധിഷ്ഠിരൻ കൺവിൻസ് ആവുന്നില്ല. അപ്പൊ ഭഗവാനും പറയുന്നുണ്ട്, ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു പരമദിവ്യോധമോഷനാണ്, ഇപ്പൊ നമ്മൾ കണ്ടു എല്ലാവരെയും നശിപ്പിക്കുന്നത് സൃഷ്ടിക്കുന്നത് എല്ലാം ഭഗവാനാണ്. അപ്പൊ എന്താ യുധിഷ്ഠിരന്റെ മനസ്സിൽ ഒരു ചെറിയ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ എന്താ ഭഗവാന് പറ്റില്ലേ? ഇല്ല, എന്തെങ്കിലും സാധിക്കും അല്ലെ? പക്ഷെ ഭഗവാൻ എന്താണ് തീരുമാനിച്ചിരുന്നത്? ആ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരുന്നത്? ഭീഷ്മർക്ക് കൊടുക്കാനായിട്ട്, തന്റെ ശുദ്ധഭക്തനായിട്ടുള്ള ആ ശരശയിൽ കിടക്കുന്ന ഭീഷ്മദേവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ ഭീഷ്മരെ അടുത്തേക്ക് പോകാനായിട്ട് ഇവര് നിൽക്കാണ്, ആരെ രാവിലെ. അപ്പൊ പറയും നമ്മൾ ഭീഷ്മരെ പോയി കാണണം എന്നും പറഞ്ഞിട്ട് കൃഷ്ണനും യുധിഷ്ഠിരനും. അപ്പൊ യുധിഷ്ഠിരനോടൊക്കെ പറയും നാളെ രാവിലെ നമ്മൾ നേരത്തെ പോയിട്ട് ഭീഷ്മരെ കാണുന്നു എന്നുള്ളൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്, പാണ്ഡവരൊക്കെ ആയിട്ട് കൃഷ്ണനും കൂടിയിട്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് യുധിഷ്ഠിരൻ വന്നു കഴിഞ്ഞിട്ട് കൃഷ്ണന്റെ അവിടെ താമസിക്കുന്ന സ്ഥലത്ത് പോവാണ്. അപ്പൊ ആ കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ നല്ല ധ്യാനത്തിലാണ് ഇരിക്കുന്നത്, അറിയണേയില്ല. യുധിഷ്ഠിരനാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പൊ എന്നിട്ട് അറിയണില്ല, ഭഗവാൻ അറിയണില്ല. അപ്പൊ അവസാനം ഒരു 1-2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അവർ സ്വയം ആ ധ്യാനത്തിൽ നിന്ന് ഉണരും. അപ്പൊ യുധിഷ്ഠിരൻ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അങ്ങ് വിരോധം ഒന്നും വിചാരിക്കരുത്, എന്റെ ഉള്ളിൽ തോന്നിയ ന്യായമായിട്ടുള്ള സംശയമാണ്. ഈ ലോകത്തുള്ള എല്ലാവരും, അതായത് ശിവദേവനാവട്ടെ എല്ലാ ദേവതമാരും അങ്ങനെയാണ് ധ്യാനിക്കുന്നത്, ഓക്കെ. പക്ഷെ അങ്ങ് ആരെയാണ് ഈ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ? അത് ഇത്രയും ഡീപ്പായിട്ട് അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോ ഭഗവാൻ പറയുകയാണ്, പറയും ഞാൻ ധ്യാനിച്ചിരുന്നതോ എന്റെ ശുദ്ധ ഭക്തന്മാരാണ് എന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. ഞാൻ ധ്യാനിച്ചിരുന്നത് ഭീഷ്മരെയാണ്. അദ്ദേഹം ശുദ്ധഭക്തനാണ്, എന്നെ കാത്തുകൊണ്ട് കിടക്കുകയാണ് അവിടെ. അപ്പൊ ഒരു നിമിഷം പോലും എന്നെ അല്ലാതെ ആ ഭീഷ്മരുടെ മനസ്സിൽ വന്നിട്ടില്ല ഇത്രയും സമയത്ത്, അവിടെ കിടക്കുന്ന സമയത്ത്. അപ്പൊ ആ ഒരു ഭക്തന്റെ മനസ്സാണ് ഞാൻ കാണുന്നത് ഇപ്പൊ എന്റെ മനസ്സിൽ, ആ ഭക്തനെയാണ് ഞാൻ ധ്യാനിച്ചിരുന്നത് എന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാലത്തെ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ അർജുനനോട് പറയുകയാണ് എന്തെന്ന്, അപ്പൊ ഞാൻ അവരെ അപ്പൊ ആ ഭീഷ്മർക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് യുധിഷ്ഠിരൻ ആനെയും എല്ലാവരെയും അവിടെ കൊണ്ടുപോയിട്ട് എന്നിട്ട് ഭീഷ്മോപദേശം വരുന്നുണ്ട് അല്ലെ, ഭാഗവതന്റെ ഒരു മനോഹരമായിട്ടുള്ള ഭാഗമാണ് ഭീഷ്മരെ. അപ്പൊ ആ സമയത്താണ് വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് വിഷ്ണു സഹസ്രനാമം രചിച്ചത് ഭീഷ്മരാണ്. അപ്പൊ എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ്, 1000 നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് ഭീഷ്മരുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ശത്രുക്കളെ ജയിച്ചിട്ട് അപ്പൊ എന്താണ് ഭഗവാൻ എപ്പോഴും എന്താ വിചാരിക്കുന്നത്? തന്റെ ഭക്തന്മാർക്ക് ക്രെഡിറ്റ് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരത്തിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഇപ്പൊ ആഴാണ്, എന്താണ് ഞാൻ പറഞ്ഞില്ലേ, അർജുനൻ ഐശ്വര്യഭാവത്തിലാണ് കാണുന്നത്. ഭഗവാനെ ആ പരമദിവ്യോധപുരുഷനായിട്ട് കണ്ടിട്ട് പറയാണ്, അയ്യോ ഞാൻ എന്തൊക്കെയാണ് അങ്ങേ വിളിച്ചിട്ടുള്ളത്, ജനാർദ്ദനെ വിളിച്ചു, കേശവൻ വിളിച്ചു, അല്ലേ കേശി, എന്തൊക്കെയാണ് ഞാൻ വിളിച്ചിരുന്നത് അങ്ങയെ, മാധവ, മധുസൂദന, ചങ്ങാതി എന്നൊക്കെ എന്തൊക്കെയോ ഞാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും എനിക്ക് അറിഞ്ഞിരുന്നില്ല, അങ്ങയുടെ ഈ ഇത് എനിക്ക് അറിഞ്ഞില്ലല്ലോ ഭഗവാൻ, ഞാൻ എത്ര തെറ്റാണ് ചെയ്തത്, ഞാനൊരു വൈഷ്ണവ ഇതാണ് അപരാധം ചെയ്ത മാതിരിയാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാണ് ഭഗവാൻ. ഒരു ശുദ്ധ സേവകനായിട്ട് ദാസഭാവത്തിലാണ് അർജുനനോട് ഉള്ളത്. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും, ഇത് ഭഗവാൻ പറയുന്നതാണ് കേട്ടോ, എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഭഗവാന് മനസ്സിലായി അർജുനൻ നന്നായി പേടിച്ചിട്ടുണ്ട് ഈ രൂപം കണ്ടിട്ട് എന്നുള്ളത്. അപ്പൊ എന്നിട്ട് പറയാണ്, അപ്പൊ പറഞ്ഞു നീ എന്റെ ഈ രൂപം കണ്ടിട്ട് നീ പേടിച്ചു എന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും നീ സമാധാനമായിട്ട് ഇരിക്കുക, ഞാൻ ഈ രൂപം മാറ്റിയിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ഏത് രൂപം കാണാമെന്നാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്? ആ ചതുർബാഹു രൂപം കാണാനാണ് ആഗ്രഹിക്കുന്നത്. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. എന്നിട്ട് ഭഗവാൻ ചതുർഭുജ രൂപം കാണിക്കുകയാണ്. അതില് സാർവഭൗമ ഈ ചൈതന്യ ചരിതാമൃതത്തിൽ കാണാം കേട്ടോ, ചൈതന്യ മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യക്ക് ഇതേമാതിരി തന്നെയാണ് ആദ്യം ചതുർബാഹു രൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഭഗവാന്റെ. അത് കഴിഞ്ഞിട്ട്
ഓടക്കുഴലിൽ നിന്ന് രൂപം കാണിച്ചു കൊടുക്കും. അതുമാതിരി തന്നെയാണ് പറഞ്ഞതിന് ഇത് വിശ്വരൂപമുണ്ട്. വിശ്വരൂപം കഴിഞ്ഞിട്ട് ചതുർബാഹു രൂപമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്, വിഷ്ണു രൂപം കാണിച്ചു കൊടുക്കുകയാണ്. നോക്കി നോക്കി എത്ര മനോഹരാണ് അല്ലെ. ശരിക്കും ഈ പെയിന്റിംഗ് ഉണ്ടല്ലോ ഇവിടെ നിങ്ങൾ കാണുന്നത്, ഈ പെയിന്റിങ്ങുകളൊക്കെ നമ്മൾ കാണുന്ന മുഴുവൻ ഇസ്കോണില് പ്രഭുപാദയുടെ ശിഷ്യന്മാര് വരച്ചതാണ് കേട്ടോ. ഫോറിനേഴ്സ് വരച്ച പിക്ചേഴ്സ് ആണ് ഇത് മുഴുവൻ. അവർ പെയിന്റ് ചെയ്തതാണ്. അങ്ങനത്തെ പിക്ചർ മാത്രമാണ് നമ്മളുടെ ഈ ഇതിൽ നമ്മൾ ഇടുന്നുണ്ടാവുള്ളൂ. അത്രയും എത്ര മനോഹരമായിട്ടാണ് വരച്ചകണേ നോക്കൂ. നല്ല റിയലിസ്റ്റിക് ആയിട്ടുണ്ട് അല്ലെ. ഇതൊക്കെ എല്ലാം വരച്ച പിക്ചറുകളാണ്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷം എന്തായിരുന്നു, ആ രണ്ട് കൈകളുള്ള ഒരു ത്രിഭംഗ ശ്യാമസുന്ദര രൂപത്തിലേക്ക് ഭഗവാൻ മാറി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് അർജുന. അപ്പൊ ആദ്യം ചതുർബാഹു രൂപം കാണിച്ചു കൊടുത്തു, പിന്നെ ആ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമ്മേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഇപ്പൊ ഏത് രൂപത്തിലാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത്? അവസാനം കാണിച്ചു കൊടുത്തത് രണ്ട് കൈകളുള്ള ഓടക്കുഴലുള്ള രൂപമാണ് അല്ലേ. എന്നിട്ട് ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട്, ഭഗവാനിൽ പൂർണ്ണമായ ഭക്തി, അചഞ്ചലമായ ഭക്തി, അനന്യ ശക്യ, അനന്യ എന്ന് പറഞ്ഞാൽ അന്യചിന്തകൾ. ഒരുപാട് ശ്ലോകങ്ങൾ നമ്മൾ പറയും. അനന്യ ചേതസ എന്ന് പറയും. അതുപോലെ തന്നെ അന്യാഭിലാഷിത ശൂന്യം, അതായത് അന്യമായ ഏത് വിചാരണങ്ങളും ഇല്ലാതെ എന്നുള്ള മാതിരി ഒരുപാട് ശ്ലോകങ്ങൾ നമ്മൾക്ക് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? എന്നിലൂടെ ഏകാഗ്രമായ ഭക്തി, അതായത് വേറെ ഏതിലും മനസ്സുറപ്പിക്കാതെ എന്നിൽ ഭക്തി കൊണ്ടുവരിക. അതാണ് ഇവിടെ പറയുന്നത്. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമാണ് ഈ ദ്വിഭുജ രൂപം നിനക്ക് കാണാനായിട്ടും അറിയാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പൊ ഭക്തിയുത മാർഗങ്ങളിൽ കൂടി മാത്രമാണ് എന്നെ അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ് ഭഗവാൻ. എന്റെ രഹസ്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ, ഞാൻ ആരാണെന്ന് അറിയാൻ സാധിക്കുള്ളൂ. ഈ വിശ്വരൂപവും ചതുർബാഹു രൂപവും എല്ലാം എന്റെ രൂപങ്ങളാണ് എന്നുള്ളതാണ്. ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, വിശ്വരൂപം എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് അർജുനനെ കാണിച്ചു കൊടുത്തതാണ് അല്ലെ. അപ്പൊ ഈ ഭൗതിക ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു രൂപമാണ് ആ രൂപം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഗോലോക ചാർട്ട് കാണിച്ചു തന്നപ്പോ പറഞ്ഞില്ലേ നമ്മള്, ആ മേലത്തെ ലോകം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനാണ്. അതിന് താഴെയുള്ളത് മുഴുവൻ വൈകുണ്ഠ ലോകങ്ങളാണ്, വിഷ്ണു തത്വങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ വൈകുണ്ഠ ലോകത്തില് ഇപ്പൊ നമ്മൾ നരസിംഹമൂർത്തിയായിട്ട് ഭഗവാൻ വന്നു, അപ്പൊ നരസിംഹ ലോകമുണ്ട് അവിടെ, വൈകുണ്ഠ ലോകത്തുണ്ട്. അതുപോലെ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ വന്നു, വാമന ലോകം ഉണ്ട് അവിടെ. അങ്ങനെ ഓരോ മൂർത്തികളുടെയും അവതാരങ്ങളായിട്ട് ഭഗവാൻ വരുന്നുണ്ടല്ലോ. അപ്പൊ ആ അവതാരങ്ങൾക്കൊക്കെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. പക്ഷേ ഈ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്ത് മാത്രം ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. അത് സ്ഥിരമായിട്ടില്ല, അവിടെ ഇല്ല. ഓക്കെ. അപ്പൊ ഇത് ഭൗതിക ലോകത്ത് ഭഗവാന്റെ രൂപമാണ്, വിരാട് രൂപമാണ്. ഭഗവാനിൽ നിന്ന് ചേർന്നമായിട്ടുള്ള ആ രൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്ത് മാത്രം കാണുന്ന രൂപമാണ്. അത് ആത്മീയ ലോകത്തില്ല. അതാണ് മറ്റുള്ള രൂപങ്ങളുടെ വ്യത്യാസം. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ ഭഗവാൻ ഒരുപാട് അവതാരങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. ലീലാവതാരങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ വ്യാസദേവൻ, ഇപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾക്ക് എഴുതി തന്നതാരാണ്? വ്യാസദേവനാണ്. അതുപോലെ ഭാഗവതം എഴുതിയത് വ്യാസദേവനാണ് അല്ലെ. അപ്പൊ ഈ വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ സത്യാവേശാവതാരമാണ്. എംപവേർഡ് ഇൻകാർണേഷൻ എന്നാണ് പറയുക. എങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഭഗവാന്റെ ശക്തി ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ അംശം തന്നെയാണ് അത്, എന്നാൽ സ്വാംശമല്ല. ഭഗവാൻ സ്വയം അതായിരുന്നല്ല. ലീലാവതാരം എന്ന് പറയുന്നത് ഭഗവാൻ സ്വയം വരുന്നതാണ്. എന്നാൽ എന്താ പറയാ, അവരുടെ ഫുൾ ശക്തിയിലല്ല വരിക. ഏതെങ്കിലും ഒരു പവർ, ഓരോ അവതാരങ്ങൾക്കും ഓരോ രീതിയിലാണ്. ഇപ്പൊ എന്താ പറയാ, കപിലൻ എന്നൊക്കെ പറയും, കപിലാവതാരം ഉണ്ട്, ദേവഹൂതിക്ക് ജ്ഞാനം കൊടുക്കുന്നത്. അത് ഭഗവാന്റെ ജ്ഞാനം. അതായത് 6 വിശേഷ ഗുണങ്ങളല്ലേ ഉള്ളത്. ഭംഗി, വാമനനെ മോഹിനി എന്നൊക്കെ പറയുന്നത് ഭഗവാന്റെ ഭംഗിയെയാണ് പ്രസന്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരോന്നിനും ഓരോന്നുണ്ടാവും. ഇപ്പൊ ശ്രീരാമദേവനൊക്കെ ശരിക്കും പറഞ്ഞാല് ഫെയിം ആണ് തോന്നുന്നു, പ്രസിദ്ധി, അത്രയും പ്രസിദ്ധമാണ്. മര്യാദ പുരുഷോത്തമനാണ് അല്ലെ ഭഗവാൻ. അപ്പോ അങ്ങനെ ഓരോ ഇതിലും വരണം. പക്ഷെ ഇത് എല്ലാം ചേർന്ന് സ്വയം ഇറങ്ങി വന്നിട്ടുള്ള ഒരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതാണ് കൃഷ്ണാവതാരം എന്ന് പറയുന്നത്. കൃഷ്ണൻ അവതാരമല്ല, അവതാരിയാണ്. അതാണ് കൃഷ്ണന്റെ ഇതും മറ്റുള്ള അവതാരങ്ങളും നമ്മളെ വ്യത്യാസം എന്ന് പറഞ്ഞാല്, മറ്റതെല്ലാം ഭഗവാന്റെ അംശാണ് ഉള്ളൂ. പൂർണ്ണമായിട്ടുള്ള എല്ലാ ഭഗവാന്റെ സവിശേഷ ഗുണങ്ങളും അവരിൽ പ്രത്യക്ഷമാവില്ല. പക്ഷേ
പൂർണ്ണമായ എല്ലാ ഗുണങ്ങളോടും കൂടിയിട്ട് ഭഗവാൻ സ്വയം വന്നതാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ എന്ന് പറയുന്നത് അവതാരിയാണ്, മറ്റേ അതെല്ലാം അവതാരങ്ങളാണ്. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ ഈ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ദ്വിഭുജ രൂപം കാണാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മള് കനകദാസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തിക്ക് ഉദാഹരണമായിട്ടാണ് കനകദാസിനെ പറയുക. ഇത് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞിട്ട് ആ അമ്പലം അന്നത്തെ കാലത്തൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീചജാതികൾ, താഴ്ന്ന ജാതി എന്ന് പറയുന്ന ആൾക്കാർക്കൊന്നും അതിന്റെ ഉള്ളില് പ്രവേശനം കിട്ടില്ല. കനകദാസ് എന്ന് പറയുന്ന ഒരു താഴ്ന്ന ജാതികളുടെ ഒരാളായിരുന്നു അത്രേ. പക്ഷെ അതീവ മനോഹരമായിട്ടാണ് പാടുക, കീർത്തനങ്ങൾ പാടുക. അപ്പൊ ഭഗവാൻ അത്രയും ഇഷ്ടമായിരുന്നു എന്നാണ് പറയുന്നത് കനകദാസിന്റെ പാട്ടുകൾ കേൾക്കുക എന്ന് പറയുന്നത്. അപ്പൊ കനകദാസ് എന്നിട്ട് ഭയങ്കര ആഗ്രഹമാണ് ഇന്ന്, അത്രയും ഭക്തനാണല്ലോ. അപ്പോ ആ അമ്പലത്തിന്റെ ഉള്ളിൽ ഒന്ന് പോയി തൊഴണം, ഭഗവാനെ ഒന്ന് ഒരു തവണയെങ്കിലും ആ ദർശനം കിട്ടണം എന്നുള്ളത്. അവിടെ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല അവിടുത്തെ ആൾക്കാര്, കാരണം അവർ ദൂരം മാറ്റി നിർത്തും അത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവര് കനകദാസ് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നിൽ പോയിട്ട് എന്ത് ചെയ്യും, അവിടെ ഒരു ഓട്ടമരി ഉണ്ടാവും, ഒരു ചെറിയ ഒരു ദ്വാരം, അതിന്റെ ഉള്ളിൽ കൂടെ കാണാൻ ഒരു വിൻഡോ ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ നോക്കിയോണ്ട് കാണില്ല. എന്നാലും ഒരു ആഗ്രഹം, എപ്പോഴെങ്കിലും ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ. ഭഗവാൻ അപ്പുറത്തേക്കാണല്ലോ തിരിഞ്ഞു നിൽക്കുന്നത്, ബാക്ക് സൈഡ് അല്ലേ, എപ്പോഴെങ്കിലും ഒന്ന്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് തുക്കാറാമിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ആ ഒരു ഇത് വരുമ്പോ തിരിഞ്ഞ് ആ വാൾ പൊട്ടിച്ച് ഇതിന് കനകദാസിന് ഇത് കാണിച്ചു കൊടുക്കാന്ന് പറയുന്നത്, ദർശനം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പോഴും അവിടുത്തെ മുമ്പിലത്തെ ഡോറ് അടഞ്ഞിട്ടാണ് ഉണ്ടാവുക. ബാക്കിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ആ ഒരു ഇതിൽ കൂടെയാണ് എല്ലാവർക്കും ദർശനം. അന്ന് മുതൽ കനകദാസ് എങ്ങനെയാണോ കണ്ടത് അത് ആ ഭാഗത്തു നിന്നാണ് നമുക്ക് ദർശനം. ശരിക്കും മുൻഭാഗത്തോടെ കൂടെ അല്ല ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ. അത്രയും പ്രസിദ്ധമാണ്. അപ്പൊ ഭഗവാൻ ഒരു ശുദ്ധഭക്തിന് വേണ്ടിയിട്ട് ചെയ്യാത്തത് ഒന്നുമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏത് ലെവലിൽ വേണമെങ്കിൽ പോകും എന്നുള്ളതാണ്. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഏറ്റവും അവസാനമായിട്ട് ഭഗവാൻ ഏതിലേക്കാണ് വന്നത്? ദ്വിഭുജ രൂപത്തിലാണ് അല്ലെ, ഓടക്കുള്ളുന്ന രൂപത്തിലേക്കാണ് വന്നത്. അപ്പൊ ആ രൂപത്തിൽ നിന്നാണ് എന്ത് വന്നിട്ടുള്ളത്? ചതുർഭുജ രൂപം. ആ ചതുർഭുജ രൂപത്തിൽ നിന്നാണ് വിശ്വരൂപം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആദിമരൂപം എന്താണ്? ദ്വിഭുജ ഓടക്കുള്ളുന്ന രൂപമാണ് എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം എന്നാണ് ഇവിടെ പറഞ്ഞത്. മത്കർമ്മ കിന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസാമാമീതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുന്ന. അപ്പൊ നമ്മളുടെ ഈ ദ്വിഭുജ രൂപത്തെ കുറിച്ചിട്ട് ഒരു സ്റ്റോറി പറയും. നമ്മുടെ ഇത് മഹാഭാരത യുദ്ധമൊക്കെ കഴിയും അല്ലെ. അപ്പൊ മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോ എന്താ ഉണ്ടാവുന്നത്? ഇവര് രാജ്യമൊക്കെ ഭരിക്കാൻ തുടങ്ങും. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഒരു ബ്രാഹ്മണൻ, ആ ബ്രാഹ്മണന്റെ മക്കളൊക്കെ മരിക്കുകയാണ്. ഓക്കെ, ജനിച്ച ഉടനെ മരിക്കും. അതായത് കാണാണ്ടാവും, മരിക്കല്ല, കാണാണ്ടാവും, കുട്ടികളെ കാണാണ്ടാവും. അതാണ് വരുന്നത്. അപ്പൊ നല്ല ടെൻഷനാവും. അത് വന്നു കഴിഞ്ഞിട്ട് അർജുനന്റെ അടുത്തേക്ക് വരും. അവര് വന്നിട്ട് പറയാണ്, നിങ്ങൾ ഇത്രയും വലിയ ഇതാണ്, ശുദ്ധഭക്തരാണ്, അത്രയും നല്ല രാജാക്കന്മാരാണ്, അത്രയും വീരശൂര പരാക്രമികളാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളുടെ രാജ്യത്ത് അല്ലെ ഞാൻ താമസിക്കുന്നത്, ഒരു കുട്ടിയെ പോലും എനിക്ക് രക്ഷിക്കാൻ കഴിയുന്നില്ല, ജനിച്ച ഉടനെ തന്നെ കുട്ടിയെ കാണാണ്ടാവുകയാണ് ചെയ്യുന്നത് എന്ന് പറയാണ്. അപ്പൊ അർജുനന് അതൊരു ഭയങ്കര ഇൻസൾട്ട് ആവും. അപ്പൊ അർജുനൻ പറയും, ശരി, അടുത്ത കുട്ടി ജനിക്കുമ്പോ എന്തായാലും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം, അത് കഴിഞ്ഞിട്ട് ഒരിക്കലും കുട്ടിയെ നഷ്ടപ്പെടാനുള്ള ഒരു വഴി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവര് ആ ബ്രാഹ്മണന്റെ ഭാര്യയുടെ ഡെലിവറി ടൈം ആവുന്ന സമയത്ത് ഫുൾ പ്രൊട്ടക്ഷൻ ആണ്. എല്ലായിടത്തും ആൾക്കാർ കാണാണ്ടാവുമല്ലോ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് എന്താണ്, അർജുനൻ സ്വയം കാണ്ടിപ്പെടുത്തിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ടും ആ ഡെലിവറി കഴിഞ്ഞ ഉടനെ കുട്ടിയെ കാണാണ്ടാവും. ഓക്കെ, അതെങ്ങനെയാന്ന് അറിഞ്ഞുകൂടാ, കുട്ടി അപ്രത്യക്ഷമായി. ഇത്രയും എല്ലാം ലോക്ക്ഡ് ആണ്, പക്ഷെ കാണാനില്ല. അപ്പൊ എന്തായി? അപ്പൊ പിന്നെ ബ്രാഹ്മണനോട് എന്താണ് അർജുനൻ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ച. അപ്പൊ അർജുനന്റെ ഉള്ളിലത്തെ ആ ഒരു അഹങ്കാരം കൂടി അവിടെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാല് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ഇത്, കോൺഫിഡൻസ് ഉണ്ടാവാം, പക്ഷെ നമ്മൾ ഓവർ കോൺഫിഡൻസ് ആവാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇത് ഉണ്ട് ഉള്ളില്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ എനിക്ക് ഈ കാണ്ഡ്യം വെച്ച് കഴിഞ്ഞിട്ട് എന്താ എനിക്ക് ചെയ്യാൻ പറ്റാത്തത്?
കാരണം ശരമൊഴിയില്ലല്ലോ അതിൽ എപ്പോഴും ആ ഒരു ഇതുണ്ട്. അത് മഹാഭാരത യുദ്ധം വരെ ജയിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ കോൺഫിഡൻസ് ഒന്നും കൂടി ബൂസ്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പോ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ ആ ബ്രാഹ്മണനോട് അങ്ങനെ ഒരു സംഭവം നടന്നാല് ആ കുട്ടിയെ കാണാണ്ടായി എന്റെ മുമ്പിൽ വെച്ച് എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തോളാം എന്നുള്ളതാണ് അർജുനൻ പറയുന്നത്. എന്നിട്ട് നോക്കിക്കഴിഞ്ഞ കുട്ടിയെ കാണാനില്ല. ഈ എല്ലായിടത്തും അർജുനൻ പോയി നോക്കും. അന്നൊക്കെ പിന്നെ അവർക്ക് പിന്നെ എല്ലായിടത്തും പോകാനൊക്കെ ഉള്ള ഇതുണ്ട് കേട്ടോ. ദേവന്മാരുടെ ലോകത്തൊക്കെ പോകാനുള്ള ആ ഒരു കഴിവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ദിവ്യാസ്ത്രങ്ങളൊക്കെ ഇന്ദ്രന്റെ മോനാണല്ലോ അർജുനൻ. അപ്പൊ ദിവ്യാസ്ത്രങ്ങളൊക്കെ പശുപതാസ്ത്ര ഒക്കെ കിട്ടിയത് അതാണ് ശിവനുമായിട്ട്. ശിവൻ വേഷം മാറി വരും, വേടന്റെ രൂപത്തിൽ വന്നിട്ട് യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ട് പ്രസാദിച്ചു കഴിഞ്ഞിട്ട് അതൊക്കെ കുറെ പേർക്കൊക്കെ അറിയുന്ന കഥയായിരിക്കും അല്ലെ. പശുപതാസ്ത്രം കൊടുക്കുന്നുണ്ട് അല്ലെ. അതുപോലെയാണ് അഗ്നിദേവൻ ആ തേര് കൊടുക്കുന്നത്. ഇവര് അങ്ങനെയൊക്കെ നടക്കുന്നത്. ഓക്കെ. അപ്പോ അതിന്റെ ഒരു ഇതിൽ എന്താ പറയാന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തനാണെങ്കിൽ, കൃഷ്ണ ഭഗവാന്റെ ഭക്തനാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അവരെ സ്നേഹിക്കും, ആദരിക്കും. എന്നാൽ വേറെ ഏതെങ്കിലും ഒരു ദേവന്മാരുടെ ഭക്തനാണെങ്കിൽ അവരെ മാത്രമാണ് അനുഗ്രഹം ഉണ്ടാവുള്ളൂ എന്നുള്ളതും കൂടി പറയാറുണ്ട് അതിന് വേണ്ടിയിട്ട് കേട്ടോ. കാരണം കൃഷ്ണഭക്തനായിരുന്നല്ലോ അർജുനൻ. അപ്പോ എന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവാണ്. അവസാനം ഒരു രക്ഷയില്ല. അവസാനം നാണക്കേടിനും പകരം നാണക്കേട് ഉണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് എല്ലാവരും മൂലം വെച്ച് പ്രോമിസ് ചെയ്തതാണ്. അപ്പം അർജുനൻ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവാണ്. അപ്പൊ ആത്മഹത്യ പോകുമ്പോഴേക്കും കൃഷ്ണൻ നിർത്തും. വരട്ടെ അർജുന, നിൽക്കൂ, ഞാൻ വരാം നിന്റെ കൂടെ. അതുവരയ്ക്കും അർജുനൻ കൃഷ്ണനോട് സഹായം ചോദിക്കില്ല എന്ന് ആലോചിക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ കൃഷ്ണൻ പറയാണ് ഓക്കെ. അപ്പൊ കൃഷ്ണനോട് പറയാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ് എന്ന് പറയും ഓക്കെ ശരി. അപ്പൊ കൃഷ്ണന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും സൊല്യൂഷൻ ആയല്ലോ. അപ്പൊ അത് ശരി, നമ്മൾക്ക് ഒന്നും കൂടി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ പോയി എല്ലായിടത്തും പോയി. അവസാനം വൈകുണ്ഠ ലോകത്ത് എത്തുമ്പോ വിഷ്ണു ലോകത്താണ് ഈ കുട്ടികളെല്ലാം ഉള്ളത്. ഓക്കെ, ഈ മരിച്ച എല്ലാ കുട്ടികളും ഉണ്ട്. അപ്പോ എന്നിട്ട് പറയാണ് അവരും സ്നേഹപൂർവ്വം സ്വീകരിക്കും കൃഷ്ണനെയും അർജുനനെയും. എന്നിട്ട് ആ മഹാവിഷ്ണു ശരിക്കും പറഞ്ഞാല് ഭഗവാനിൽ നിന്നാണ് വിഷ്ണു രൂപം വന്നിട്ടുള്ളത് അല്ലെ, ആ ഭഗവാൻ. അപ്പൊ ആ വിഷ്ണുവിന് പോലും ഭഗവാന്റെ ആ യഥാർത്ഥ രൂപം കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, റെയർ ആണെന്നുള്ളത് പ്രൂവ് ചെയ്യാനാണ് ഇത് പറയുക. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ എന്നിട്ട് പറയുകയാണ്, പറയും അങ്ങയുടെ ഈ ദ്വിഭുജ രൂപം കാണാനാണ് എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അത് ചെയ്തത് എന്ന് പറയുകയാണ്. എന്നിട്ട് പിന്നെ അർജുനന്റെ കൂടെ കുട്ടികളെയൊക്കെ പറഞ്ഞേക്കും, അത് തീരും. അപ്പൊ ആ വിഷ്ണുവിന് പോലും അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും കാണാം. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ ഇപ്പൊ ഭൂമിദേവിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്രഹ്മാവിനോട് പോയി സഹായം തേടും. അപ്പൊ ബ്രഹ്മാവ് എന്ത് പറയും, ശിവദേവന്റെ അടുത്ത് പോകും. അത് കഴിഞ്ഞിട്ട് വഴിയിലാണ് വിഷ്ണുവിന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ അത് ക്ഷീരോദകസായി വിഷ്ണുവിന്റെ അടുത്താണ് പോവുക. പാൽക്കടലിൽ നമ്മൾ പറഞ്ഞല്ലോ, അവിടെ ആ കരയിൽ നിന്നിട്ട് എല്ലാവരും കൂടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. അപ്പൊ മോസ്ലി വന്നിട്ട് അത് അശരീരി രൂപത്തിലാണ് അത് പറയുക എന്നാണ് പറയുന്നത്. എന്താണ് ശരി, ഞാൻ ചെയ്യാം എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മഹാവിഷ്ണു രൂപത്തിലാണ്. അവർക്കൊന്നും ഈ ദ്വിഭുജ രൂപം കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് അത്രയും റെയർ ആണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനിയിപ്പോ ഇത് ലാസ്റ്റ് ശ്ലോകമാണ്. അപ്പൊ എന്താ പറയുന്നത്, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഇതെന്താ പറഞ്ഞത്, മന്മനാഭവും മദ്ഭക്തവും നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ. എന്താണ് 9:34 എന്താ പറഞ്ഞത്, എന്റെ ഭക്തനാവുക, ഭക്തിക സേവനങ്ങൾ ചെയ്യുക, എന്നെ നമസ്കരിക്കുക, ദൃഢനിശ്ചയത്തോടു കൂടി എന്നെ സേവിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എന്റെ ശുദ്ധ സേവനത്തിൽ, ഇവിടെ മത്കർമ്മ കൃൻ മത്പരമും മദ്ഭക്ത സംഘവർജിത എന്താണ്. അപ്പൊ എന്താ പറയുന്നത്, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടണം. പിന്നെയോ ഭൗതിക ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകരുത്. എന്ത് വേണം, എപ്പോഴും ശുദ്ധ ഭക്തി സേവനങ്ങൾ, എല്ലാ കർമ്മങ്ങളും എന്ത് ചെയ്യണം, ഭഗവാന്റെ സമർപ്പിച്ച് ചെയ്യണം. പിന്നെയോ എന്റെ ജീവിതത്തിന്റെ എന്നെ ഭഗവാന്റെ ധാമത്തിൽ എത്തണം, ഭഗവാന്റെ അടുത്തെത്തണം. ഭഗവാന്റെ ആ എന്താണ് ചരണ അരവിന്ദങ്ങളാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള ലെവലില് അവിടേക്കാണ് നമ്മൾക്ക് എത്തേണ്ടത് എന്നുള്ള ഒരു ലക്ഷ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. പിന്നെയോ സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറണം. എല്ലാ സുഹൃത്തുക്കളെയും നമ്മളുടെ സഹോദരങ്ങളായിട്ട് കാണണം. കാരണം എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാനാണ് നമ്മളുടെ പിതാവ്. നമ്മൾക്കൊരു കോമൺ ആയിട്ട് നമ്മുടെ ഒരു പിതാവ് എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ സിബ്ലിങ്സ് അല്ലേ, നമ്മുടെ സഹോദരങ്ങളല്ലേ. അപ്പൊ എല്ലാവരോടും സുഹൃരൂപേണ പെരുമാറണം. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്നുള്ളതാണ് അർജുനന് പറഞ്ഞു കൊടുത്തത് അവസാനം എന്താണ് ദ്വിഭുജ രൂപത്തിൽ വന്നു കഴിഞ്ഞിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
എന്താണ് ആദ്യത്തെ ചോദ്യം? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? എന്തുകൊണ്ടാണ്? ആദ്യത്തെ കാരണം എന്താണ്? ആ ഭഗവാന്റെ രൂപം കാണുന്ന ആഗ്രഹം ആവിഷ്കാരത്തിലെങ്ങോ എന്നുള്ള അങ്ങ് ലെവലിൽ. ഉൾച്ചേർന്ന് നിൽക്കും. ആ രണ്ടാമത്തെ കാരണം എന്താണ്? വിശ്വാവിഷ്കാരത്തിലെങ്ങോ അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ അതാണ് ഭഗവാന്റെ അത് അർജുനൻ എന്തുകൊണ്ടാണ് ആ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ഒരു സുഹൃത്ത് എന്നുള്ള ലെവലിൽ അതിനോട് ഒരുപാട് ആ കാണുന്നുള്ള ആഗ്രഹം ഉണ്ടായി അർജുനന്. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് പറഞ്ഞത്? ഭഗവാനെ അനുകരിക്കുന്ന, അതായത് ഒരുപാട് പേരുണ്ടാവും ഭഗവാനാണെന്ന് സ്വയം പറയുന്ന, അവർക്ക് ഒരു ടെസ്റ്റ് ആയിട്ടാണ്. ആരെങ്കിലും ഭഗവാനെ അനുകരിക്കുകയാണെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി. അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ തന്റെ തലമുറക്കാർക്ക് ഒരു എന്താ പറയാ ഒരു പ്രൂഫ് എന്നുള്ളത്, ഒരു തെളിവ് എന്നുള്ളത് ലെവലിൽ അല്ലേ? 3 കാര്യങ്ങളാണ്. തന്റെ പിൻതലമുറക്കാർക്ക് ഒരു തെളിവ് എന്നുള്ള ലെവലിലാണ്. പിന്നെ മറ്റുള്ളവർക്ക് എന്താണ്, അതായത് ഭഗവാനാണെന്ന് നടിക്കുന്നവർക്ക് ഒരു എന്താ പറയാ മാനദണ്ഡം എന്നുള്ള നിലയിൽ, അതായത് അവരോട് പറയും എന്താണ് ഈ വിശ്വരൂപം കാണിക്കൂ എന്നുള്ളത്, ഒരു മാനദണ്ഡം എന്നുള്ള നിലയിൽ. ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. തന്റെ ഇനി അടുത്ത പിൻതലമുറക്കാർ ചോദ്യം. ഒരു തെളിവ്. അതായത് ഇപ്പൊ ആദ്യത്തെ എന്താണ് പറഞ്ഞത്? ആദ്യം എഴുതിയോ? 3ഉം എഴുതിയോ? അർജുനന്റെ ഒരു സുഹൃത്ത് എന്നുള്ള ലെവലിൽ ഭഗവാന്റെ ആ രൂപത്തിൽ കാണുന്ന ആഗ്രഹം ഉണ്ടായി അർജുനന്. പിന്നെന്താണ്? വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാക്കാൻ. പിന്നെ ഭാവിയിൽ അവതാര പുരുഷനിൽ നടിക്കുന്ന ആളുകൾക്ക് ഒരു മാനദണ്ഡം എന്ന നിലയിൽ. ഭാവിയിൽ അവതാര പുരുഷനെന്ന് നടിക്കുന്ന ആളുകൾക്ക് ഒരു മാനദണ്ഡം എന്ന നിലയിൽ. ഈ കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? അതാണ് കൃഷ്ണന്റെ മറ്റെല്ലാ അവതാരങ്ങളും അംശാവതാരങ്ങളാണ്. എന്നാൽ കൃഷ്ണന്റെ എന്ന് പറയുന്നത് കൃഷ്ണൻ അവതാരമല്ല, അവതാരിയാണ്. അവതാരി ആണ്. സ്വയം ഭഗവാൻ ഇറങ്ങി വന്നിട്ടുള്ളതാണ് കൃഷ്ണനായിട്ട്. മറ്റതെല്ലാം അവതാരങ്ങളാണ്, അത് അംശാവതാരങ്ങളാണ്. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടും അതിലുണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുക്കുന്നത്? 1000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ചതുപോലെ. 1000 സൂര്യന്മാർ ഒരുമിച്ച് വരുന്നത് പോലെയാണ് ആണ് പറഞ്ഞത്. അത് ഒരുപാട്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ശ്ലോകങ്ങളും നിരത്തി എഴുതാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പൊ ഇത് എഴുതിയാൽ മതി കേട്ടോ. ഇനി ശ്ലോകം 26, 27 എന്താണ് പറയുന്നത്? 26, 27 എന്താണ് പറയുന്നത്? എന്താ പറയുന്നത്? എന്താണ്? ധൃതരാഷ്ട്ര പുത്രന്മാരും കർണരും, അതായത് കൗരവപക്ഷത്തുള്ള എല്ലാവരും, ധൃതരാഷ്ട്രരും ഭീഷ്മർ, ദ്രോണർ, കർണൻ ഉൾപ്പെടെ എല്ലാവരും ഭഗവാന്റെ ദംഷ്ട്രങ്ങളിൽ വായ്ക്കുള്ളിൽ ചതഞ്ഞറിയുന്നതാണ് കണ്ടത് അല്ലേ? അതെങ്ങനെയാണെന്ന് പറയുന്നത്? 27, 28 അല്ലേ അല്ല 26, 27 മാത്രമേ ഉള്ളൂ. അത് ചുരുക്കി എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്തത് 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറയുന്നത്? ഭഗവാൻ സമസ്ത ലോകങ്ങളിൽ സഞ്ചരിക്കുന്ന കാലമാണ് അല്ലെ ഭഗവാൻ. ഇവയെല്ലാം ഉന്മൂലനം ചെയ്യാൻ എത്തിയതാണ്. നീ നശിപ്പിച്ചിട്ടെങ്കിൽ പോലും ശത്രുപക്ഷത്തിലുള്ള യോദ്ധാക്കളുടെ എല്ലാം നാശം അടയാനുള്ളവരാണ്. അതായത് പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. മരിച്ചു കഴിഞ്ഞവർ തന്നെയാണ്. അപ്പൊ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിലുള്ള യോദ്ധാക്കൾ ഏവരും ഈ യുദ്ധത്തില് കൊല്ലപ്പെടും ആണ് പറയുന്നത് അല്ലെ. ഇനി 33-ാമത്തേലോ? എഴുന്നേൽക്കൂ, യശസ്സ് നേടൂ, ശത്രുക്കളെ കീഴടക്കി സമർത്ഥമായ ഈ രാജ്യഭോഗങ്ങളോട് മെയിൻ ആയിട്ട് പറയുന്നതാണ്, അർജുന നീ എന്റെ ഒരു ആയുധം മാത്രമാണ്.
അപ്പോ ഈ ശത്രുക്കളെ കൊന്ന് സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിക്കൂ, നിനക്ക് യശസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് അല്ലെ. ഈ ഒരു അപ്പൊ നിമിത്തം മാത്രം. മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്താണ്? അർജുനൻ അവിടെ ഭഗവാന്റെ ഒരു ആയുധം മാത്രമാണ്. കാരണം ഓൾറെഡി അവരൊക്കെ മരിച്ചു കഴിഞ്ഞു, കൊന്നു കഴിഞ്ഞു അവരൊക്കെ. അർജുനൻ കേവലം ഒരു ആയുധം മാത്രമാണ്. അതുകൊണ്ട് എഴുന്നേറ്റ് പൊരുതി യശസ് നേടുക, രാജ്യം ഭരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി 52 സുദുർദശം എന്ന് പറയുന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? ഭഗവാന്റെ ഈ ദിവ്യ രൂപം ദേവന്മാർക്ക് പോലും കാണാൻ സാധിക്കാത്തതാണ്. അതായത് നമ്മുടെ കണ്ണുകൾ അതാണ്. കൊണ്ട് കാണാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് തല്ലപ്പോ ദേവന്മാർക്ക് പോലും ഈ എന്താണ് ഈ രണ്ട് ഇതുള്ള രൂപം കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഭഗവാൻ ദർശനം കൊടുക്കില്ല എന്നുള്ളതാണ്. കണ്ണുകൾ കൊണ്ട് കാണുന്നതും ഓക്കെയാണ്, പക്ഷെ ദേവന്മാർക്കാണെന്നുണ്ടെങ്കിൽ ആ കാഴ്ച ശക്തി ഉണ്ടാവുമല്ലോ ഇത്. പക്ഷെ ഇതെന്താ പറയുന്നത്? ഭഗവാൻ ആ രൂപം അധികമാർക്കും ഭഗവാൻ കാണിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അതിനാണ് നമ്മൾ ആ സ്റ്റോറി പറഞ്ഞത്, ബ്രാഹ്മണന്റെ ഇതായിട്ടുള്ളത്. അപ്പൊ വിഷ്ണു പോലും ആ രൂപം കാണാനായിട്ട് കൊതിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതാണല്ലേ മാതേ? കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതാണ്. അതാണ് കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല മാതാജി, അത് വിശ്വരൂപം കാണാൻ പറ്റില്ലല്ലോ. ഇതെന്ന് പറയുന്നത് ഇത് അവസാനത്തെ രൂപത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ കണ്ടുകൊണ്ട് കാണാൻ പറ്റുന്നത് ഒന്ന്, അതാണ് അത് ഗോപ്യമാണ്, അത് രഹസ്യമാണ്, എല്ലാവർക്കും അത് ശുദ്ധ ഭക്തന്മാർക്ക് അല്ലാണ്ട് അത് കാണിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. വിശ്വരൂപല്ല പറയുന്നല്ലേ? വിശ്വരൂപമല്ല, നമ്മുടെ രണ്ട് കൈകളുള്ള രൂപമാണ് ഇവിടെ പറയണേ കേട്ടോ. ചതുർഭാഗമല്ല, ദ്വിഭുജ രൂപം. രണ്ട് കൈ മാത്രം. കൃഷ്ണന്റെ ഇതിൽ പറയുന്നുണ്ട്, കൃഷ്ണന്റെ ദ്വിഭുജ രൂപം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെയുള്ള ദേവന്മാർ. അവർക്ക് പോലും അത് അത്ര പെട്ടെന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കില്ല. അത് എന്താണ്, രഹസ്യമാണ്, ഗുഹ്യമാണ് എന്നുള്ളതാണ്. ഓക്കെ, എല്ലാവർക്കും അത്ര പെട്ടെന്ന് ഭഗവാൻ ആ രൂപത്തിൽ ആർക്കും ദർശനം കൊടുക്കില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പൊ എവിടെയാണെങ്കിലും വൈകുണ്ഠ ലോകം വരയ്ക്കാണ് അവർക്കൊക്കെ പ്രവേശനം ഉള്ളൂ അല്ലെ, ദേവന്മാർക്കൊക്കെ. അപ്പൊ ഗോലോക വനത്തിലേക്ക് ആ രൂപത്തിൽ കാണുന്നത് വളരെ കുറവ് ആൾക്കാരാണ് എന്നാണ് പറയുന്നത്. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് ഇത് കാണിച്ചു കൊടുക്കുള്ളൂ എന്നുള്ളത്. ഇനി 54 വിശ്വരൂപനായ എന്നെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഏകാഗ്രമായ ഭക്തിക്കാനും കഴിയുന്നതാണ്. ഏകാഗ്രമായ ഭക്തി കൊണ്ട് എന്ന് പറഞ്ഞാൽ മതി മാതാജി. ഹരേ കൃഷ്ണ. 11:54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഏകാഗ്രമായ ഭക്തി കൊണ്ട് അറിയാനും കാണാനും എന്നിൽ പ്രവേശിച്ച് ഏകീഭവിക്കാനും കഴിയും. ഏകീഭവിക്കുവാന്ന് എഴുതരുത്, കാരണം ഭഗവാനിൽ നമ്മൾ ഏകീഭവിക്കണില്ല, നമ്മൾ തനിയാണ് നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ നാമത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ അർജുനനും അവിടെ പറയില്ലല്ലോ ഭഗവാൻ, നിനക്കും എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അർജുനൻ തനിയായിട്ട് തന്നെയാണല്ലോ ഉള്ളത് അവിടെ. ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്ന് പറയാം. അനന്യഭക്തി കൊണ്ട് അറിയാനും കാണാനും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ധാമത്തിലെത്താൻ കഴിയും എന്ന് പറയാം. ഇനി അടുത്തത് 11:55 എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് പരമമായ ജീവിത ലക്ഷ്യമാക്കി ഒന്നിലും ആസക്തി ഇല്ലാതെ. അതാണ് ഒന്നിലും സംഘവർജിതക എന്ന് പറയുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഒന്നിൽ നമ്മൾക്ക് വേറൊന്നിലും ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഭഗവാനിൽ മാത്രം. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം എന്ന് പറയുന്നുണ്ട്. ഭക്തിരസാമൃത സിന്ധുവിലുള്ള ഒരു ശ്ലോകമാണ്. വേറെ അഭിലാഷങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ ഭഗവാനിൽ എത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രം വെച്ചുകൊണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആവണം നമ്മുടെ പ്രയത്നങ്ങൾ. അപ്പോൾ എപ്പോഴും ഭക്തന്മാരായിട്ടായിരിക്കണം നമ്മുടെ സംഘം ഉണ്ടാവേണ്ടത്. മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട് കുറച്ച് കുറയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അതിൽ മുഴുകി പോകും അല്ലേ. അത് കാരണം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അന്യാഭിലാഷിത ശൂന്യം എന്ന് പറയുന്നത്, സംഘവർജിത എന്ന് പറയുന്നത്. അതെ, ഒന്നും കൂടെ പറയൂ. അത് അതിന്റെ ആ ശ്ലോകത്തിന്റെ ഇതാണ് മാതാജി, വിവർത്തനാണ്. എന്നാണ്
കാമ്യകർമ്മങ്ങളുടെയോ അശുദ്ധ സേവനത്തിൽ ഊഹാപോഹങ്ങളുടെയും കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോട് സുഹൃരൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അതാണ് ശുദ്ധമായ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടണം. ഭൗതിക ആഗ്രഹങ്ങൾ കുറയ്ക്കണം. അങ്ങനെ എഴുതിയാൽ മതി. കാമ്യകർമ്മങ്ങൾ ഇത് മുഴുവൻ എഴുതാൻ കഷ്ടല്ലേ. ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുക, ഭൗതിക ആഗ്രഹങ്ങൾ കുറയ്ക്കുക, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, സർവഭൂതങ്ങളോടും സുഹൃരൂപേണ പെരുമാറുക, എല്ലാവരെയും സുഹൃത്തുക്കളായിട്ട് കരുതുക, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. 4 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നോട്ട് ചെയ്തോ? അത് നമ്മുടെ സെന്റൻസിൽ എഴുതിയാൽ മതി കേട്ടോ. അതായത് എല്ലാവരും സുഹൃത്തുക്കളായിട്ട് കരുതണം, ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന്റെ എന്താണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്താണ്, ഭഗവാന് പരമലക്ഷ്യമായിട്ട് കരുതുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. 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 കേട്ടോ. ആരെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ക്ലാസ് ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരോഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കീ ജയ്, പ്രഭാത് കീ ജയ്, ഗുരു മഹാരാജ് കീ ജയ്, ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ